கோயில் நித்ய பவனமாம் சௌதர் திங்க
Bye.
ഇരുന്നുകൊണ്ടിരുന്നാൽ പ്രാർത്ഥനാ സ്ഥലം കേട്ടു. പാതാളത്തിന് മേളകളെ നേരിട്ടിരിക്കുന്നു. ഞാൻ കഷ്ടതകളിലും ദുഃഖത്തിലും നിർദ്ദേശിച്ചിരിക്കുന്നു. ബാലമാണ് നമ്മുടെ ദൈവം ദയാനിധിയാണ്. എന്റെ ആത്മാവെ ശാന്തിയിലേക്ക് പിന്തിരിയുക. എന്നാൽ കർത്താവ് നിനക്ക് നന്മ ചെയ്തിരിക്കുന്നു. ജീവിക്കുന്നവരുടെ നാട്ടിൽ കർത്താവിന്റെ സന്നിധിയിൽ ഞാൻ സഞ്ചരിക്കും. കർത്താവെ ആഗ്രഹത്തിൽ വിശ്രാന്തി നൽകണമേ. ഞാൻ കർത്താവിനെ സൂത്രയാഗമർപ്പിക്കും. അവിടുത്തെ നാമം വിളിച്ചപേക്ഷിക്കും. ഞാൻ അത്യന്തര കഷ്ടതയിൽ എന്ന് ഞാൻ പറഞ്ഞപ്പോഴും കർത്താവിൽ ഞാൻ ശ്രമപ്പെട്ടിരിക്കുന്നു. കർത്താവ് എനിക്ക് ചെയ്ത സന്മകൾക്കും ഞാൻ എന്ത് പ്രത്യുപകാരം ചെയ്യും. ബന്ധനങ്ങൾ അയച്ചിരിക്കുന്നു. ജെറുസലേമിൽ നിന്റെ മധ്യത്തിൽ കർത്തൃഭവനത്തിന്റെ അങ്കണത്തിൽ അവിടുത്തെ സ്ഥാനം ജനങ്ങളുടെ മുമ്പാകെ എന്റെ നേർച്ചകൾ ഞാൻ അവിടത്തേക്ക് സമർപ്പിക്കും. കർത്താവേയാർക്ക് നിത്യവിശ്രാന്തി നൽകണമേ. ഞാൻ കർത്താവിനെ സ്വർഗീയമർപ്പിക്കും. കർത്താവ് വാഴുന്നു, അവിടുന്ന് മഹത്വമണിഞ്ഞിരിക്കുന്നു. കർത്താവാഴുന്ന അവിടുന്ന് മഹത്വമണിഞ്ഞിരിക്കുന്നു. അങ്ങയുടെ സിംഹാസനം യുഗങ്ങൾക്ക് മുമ്പേ സ്ഥിരമായിരിക്കുന്നു. കർത്താവെ അവിടുന്ന് അനാദിയാണ്. കർത്താവ് അത്യുന്നതങ്ങളിൽ ബലവാനാണ്. സമുദ്രത്തിലെ തിരമാലകളേക്കാൾ ശക്തനാണ്. വെടിവള്ളങ്ങളുടെ മുഴക്കത്തേക്കാൾ പ്രബലനാണ്. കർത്താവേയാൾക്ക് നിത്യവിശ്രാന്തി നൽകണമേ. കർത്താവാണോ അവിടുന്ന് മാത്രമേ സഹോദരങ്ങളിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചവനും ദൈവന്റെ മനസ്സിനെ നാശനമായി സർവേഷിക്കുന്നവർ നമ്മുടെ പരേതയായ നമ്മുടെ പ്രിയ സഹോദരി സിസ്റ്റമേരി ജോസഫിന് വേണ്ടി പ്രാർത്ഥിക്കാം. അവിടുത്തെ ആധിക്യത്താൽ അവരുടെ പാപങ്ങൾ മായിച്ചു കളഞ്ഞ് വിശ്വസ്തരായ കൃത്യർക്ക് വാഗ്ദാനം ചെയ്തിരുന്ന ധ്യാനത്തിലേക്ക് അവിടെ നിന്ന് ഈ സഹോദരിയെ പ്രവേശിപ്പിക്കുമാറാകട്ടെ. കർത്താവെ, ജീവിതകാലത്ത് സത്യവിശ്വാസം സംരക്ഷിക്കുകയും സത്യങ്ങളാൽ അവർക്ക് സാധിക്കുകയുമില്ലാതെ സമൂഹത്തിലേക്ക് സ്വീകരിക്കണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മരിച്ചവയത്തിന് വിശ്വസ്തദാസർക്ക് സ്വർഗ സൗഭാഗ്യം നൽകുകയും ചെയ്യുമ്പോൾ അമ്മേ മാതാവായ നിയാമറിയുകയും സകലക്ഷിതരുടെയും ആദ്യസ്വം വഴി നമ്മുടെ പ്രിയ സഹോദരി സിസ്റ്റർ മേരി ജോസഫിനെ നമ്മുടെ വലുത് ഭാഗത്ത് നിർത്തുവാൻ കഴിയണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ വൈദ്യമായ പരിപാലനയും പ്രത്യാശിച്ച അമേരിക്കയെ മറ്റു മേരി ജോസഫിനെ കാരണപൂർവ്വം കടാക്ഷിക്കുകയും അവസാന ദിവസം ആത്മശരീരങ്ങളോട് മാത്രം ജയിക്കുകയും ചെയ്യണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ കരുണ നമ്മുടെ പരേതരായ സഹോദരരെ അനുഗമിക്കുകയും അവരുടെ പാപങ്ങൾ മായ്ച്ചു കളയുകയും പ്രകാശം രക്ഷിക്കുകയും ചെയ്യുവാൻ കഴിയുമെന്ന് ഞാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സത്യസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ നാം സ്വസ്ഥമായി പ്രാർത്ഥിക്കാം.
സർവശക്തനായി ഞങ്ങൾ താഴ്മയോടെ പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുനാഥന് വേണ്ടി സ്നേഹത്തികവിന്റെ പാതയിലൂടെ ചരിച്ച ഞങ്ങളുടെ പ്രിയ സഹോദരി സിസ്റ്റർ മേരി ജോസഫ് അങ്ങയുടെ മകിമ നിറഞ്ഞ രാജ്യത്ത് പ്രവേശിച്ച് സുസഹോദര ഗണത്തോടൊപ്പം നിത്യ സൗഭാഗ്യം അനുഭവിക്കുവാൻ അനുഗ്രഹം നൽകണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടല്ലണമേ. കർത്താവേ ഇയാൾക്ക് നിത്യവിശ്രാന്തി നൽകണമേ. ഈ പ്രിയ സഹോദരന്റെ ആത്മാവും മനുഷ്യമറ്റ എല്ലാ വിശ്വാസികളുടെ ആത്മാക്കളും കർത്താവിന്റെ കാര്യത്താൽ സമാധാനത്തിൽ ആശ്വസിക്കുമാറാകട്ടെ. എന്റെ വിശ്വാസയാത്രയിൽ നിത്യഭവനമാം സൗഹൃദത്തിങ്കൽ നോക്കി നോക്കി ഞാനും കാത്തിരുന്ന എന്റെ സ്വന്ത ഭവനത്തിൽ വിശ്രമിപ്പാൻ എത്തി ഞാനും എന്റെ വിശ്വാസയാത്രയിൽ നിത്യഭവനമാം സൗഹൃദത്തിങ്കൽ
നോക്കി നോക്കി ഞാനും കാത്തിരുന്ന എൻ്റെ സ്വന്ത ഭവനത്തിൽ സെറാഫുകൾ ദിനം നാഥനെ വാഴ്ത്തുന്ന ആരവമാണി വീടെല്ലാമെല്ലാം ശുദ്ധന്മാർ പാടുന്നു ദൂതന്മാരാർക്കുന്നു നിത്യ സന്തോഷമാണ് ഭവനെ സെറാഫുകൾ ദിനം നാഥനെ വാഴ്ത്തുന്ന ആരവമാണി വീടെല്ലാമെല്ലാം ശുദ്ധന്മാർ പാടുന്നു ദൂതന്മാരാർക്കുന്നു നിത്യ സന്തോഷമാണ് ശോഭനമാണെൻ്റെ നവ്യഗേഹമതിൻ പട്ടണങ്ങൾ ശുദ്ധ പളുങ്കിൻ കടൽ തീരത്താണെൻ്റെ വിശ്രമ സങ്കേതം കർത്തനൊത്ത് രമ്യകർമ്മ്യങ്ങളാൽ ശോഭനമാണെൻ്റെ നവ്യഗേഹമതിൻ പട്ടണങ്ങൾ ശുദ്ധ പളുങ്കിൻ കടൽ തീരത്താണെൻ്റെ വിശ്രമ സങ്കേതം കർത്തനൊത്ത് അല്ലലില്ല ഒരു ആധിയുമില്ലെൻ്റെ പുത്തൻ യെരൂശലേം വാസമേ വിശുദ്ധന്മാർഗണം ഹല്ലേലൂയ പാടും ഇമ്പസ്വരം ഞാനും കേട്ടിടുന്നു അല്ലലില്ല ഒരു ആധിയുമില്ലെൻ്റെ പുത്തൻ യെരൂശലേം വാസമേ വിശുദ്ധന്മാർഗണം ഹല്ലേലൂയ പാടും ഇമ്പസ്വരം ഞാനും കേട്ടിടുന്നു യുണ്ടൊരു വാസവുമുണ്ട് മറക്കല്ലേ മനുജാനീയുലകി കർത്താവുവാനിൽ വെളിപ്പേടുമാദിനം സ്വർഗേ വസിപ്പാനൊരുങ്ങിക്കൊള്ളുക നിത്യതയുണ്ടൊരു വാസവുമുണ്ട് മറക്കല്ലേ മനുജ നീയുലകി കർത്താവ് വാനിൽ വെളിപ്പേടുമാദിനം സ്വർഗേ വസിപ്പാനൊരുങ്ങിക്കൊള്ളുക എത്തി ഞാനും എൻ്റെ വിശ്വാസയാത്രയിൽ നിത്യഭവനമാം സൗഹൃദത്തിങ്കൽ നോക്കി നോക്കി ഞാനും കാത്തിരുന്ന എൻ്റെ സ്വന്ത ഭവനത്തിൽ വിശ്രമിപ്പാൻ
Thank you.
എൻ്റെ വിശ്വാസയാത്രയിൽ നിത്യഭവനമാം സൗഹൃദത്തിങ്കലിൽ നോക്കി നോക്കി ഞാനും കാത്തിരുന്ന എൻ്റെ സ്വന്ത ഭവനത്തിൽ വിശ്രമിപ്പാൻ എത്തി ഞാനും എൻ്റെ വിശ്വാസയാത്രയിൽ നിത്യഭവനമാം സൗഹൃദത്തിങ്കലിൽ നോക്കി നോക്കി ഞാനും കാത്തിരുന്ന എൻ്റെ സ്വന്ത ഭവനത്തിൽ വിശ്വ എൻ്റെ വിശ്വാസയാത്രയിൽ നിത്യഭവനമാം സൗഹൃദത്തിങ്കലിൽ നോക്കി നോക്കി ഞാനും കാത്തിരുന്ന എൻ്റെ സ്വന്ത ഭവനത്തിൽ വിശ്രമിപ്പാൻ എത്തി ഞാനും എൻ്റെ വിശ്വാസയാത്രയിൽ നിത്യഭവനമാം സൗഹൃദത്തിങ്കലിൽ നോക്കി നോക്കി ഞാനും കാത്തിരുന്ന എൻ്റെ സ്വന്ത ഭവനത്തിൽ വിശ്രമിപ്പാൻ സെറാഫുകൾ ദിനം നാഥനെ വാഴ്ത്തുന്ന ആരവമാണിവിടെല്ലാമെല്ലാം ശുദ്ധന്മാർ പാടുന്നു ദൂതന്മാരാർക്കുന്നു നിത്യ സന്തോഷമാണ് ഭവനെ സെറാഫുകൾ ദിനം നാഥനെ വാഴ്ത്തുന്ന ആരവമാണിവിടെല്ലാമെല്ലാം ശുദ്ധന്മാർ പാടുന്നു ദൂതന്മാരാർക്കുന്നു നിത്യ സന്തോഷമാണ് ഭവനേ ശോഭനമാണെൻ്റെ നവ്യഗേഹമതിൻ പട്ടണങ്ങൾ ശുദ്ധ പളുങ്കിൻ കടൽ തീരത്താണെൻ്റെ വിശ്രമ സങ്കേതം കർത്തനൊത്ത് രമ്യകർമ്മ്യങ്ങളാൽ ശോഭനമാണെൻ്റെ നവ്യഗേഹമതിൻ പട്ടണങ്ങൾ ശുദ്ധ പളുങ്കിൻ കടൽ തീരത്താണെൻ്റെ വിശ്രമ സങ്കേതം കർത്തനൊത്ത് അല്ലലില്ല ഒരു ആധിയുമില്ലെൻ്റെ പുത്തൻ യെരൂശലേം വാസമില്ലേ വിശുദ്ധന്മാർഗണം ഹല്ലേലൂയ പാടും ഇമ്പസ്വരം ഞാനും കേട്ടിടുന്നു അല്ലലില്ല ഒരു ആധിയുമില്ലെൻ്റെ പുത്തൻ യെരൂശലേം വാസമില്ലേ വിശുദ്ധന്മാർഗണം ഹല്ലേലൂയ പാടും ഇമ്പസ്വരം ഞാനും കേട്ടിടുന്നു
ആശവുമുണ്ട് മറക്കല്ലേ മനുജാമീയുലകിൽ കർത്താവുവാനിൽ വെളിപ്പേടുമാദിനം സ്വർഗേ വസിപ്പാനൊരുങ്ങിക്കൊള്ളുക നിത്യതയുണ്ടൊരു വാസവുമുണ്ട് മറക്കല്ലേ മനുജ നീയുലകിൽ കർത്താവ് വാനിൽ വെളിപ്പേടുമാദിനം സ്വർഗേ വസിപ്പാനൊരുങ്ങിക്കൊള്ളുക എത്തി ഞാനും എന്റെ വിശ്വാസയാത്രയിൽ നിത്യഭവനമാം സൗഹൃദിങ്കൽ നോക്കി നോക്കി ഞാനും കാത്തിരുന്ന എന്റെ സ്വന്ത ഭവനത്തിൽ വിശ്രമിപ്പാൻ
എന്നെ
Thank you.
അവയുടെ മഹിമ നിറഞ്ഞ രാജ്യത്ത് പ്രവേശിച്ചു സ്വസ്ഥ പോലെ കുഴപ്പങ്ങളൊക്കെ
Thank you.
Yeah.
ഇവിടെ ഇന്നത്തെ
വീഴ്ചകൾ വന്നു പോയെങ്കിൽ സർവം പൊറുക്കണേ നാഥ നിന്റെ കാരുണ്യമളവറ്റതല്ലോ സ്വർഗ കവാടം തുറക്കൂ നാഥ കാരുണ്യമായി പോടെ നോക്കൂ നിൻ വിളി കേട്ടങ്ങു വന്ന നിന്റെ ദാസിയെ സന്നിധി ചേർത്തു മുട്ടുവിൻ വാതിൽ തുറക്കും എന്ന നേരായ അരുൾ ചെയ്ത നാഥ മുട്ടുവിൻ വാതിൽ തുറക്കും എന്ന നേരായ അരുൾ ചെയ്ത നാഥ നിൻ ദിവ്യ സന്നിധി ചേരാനായി നിധി ചേരാനായി വാതിലിൽ മുട്ടുന്നു ദാസി സ്വർഗ കവാടം തുറക്കൂ നാഥ കാരുണ്യമായി പോടെ നോക്കൂ നിൻ വിളി കേട്ടങ്ങു വന്ന നിന്റെ ദാസിയെ സന്നിധി ചേർത്തു അധ്വാനിക്കുന്നവരും ഭാരമഭവിക്കുന്നവരുമായ നിങ്ങൾ എല്ലാവരും എന്റെ അടുക്കൾ വരുമെങ്കിൽ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. പ്രിയ സഹോദരി മേരി ജസ്മിൻ, നിന്നാനുഷ്ഠാന നിരോളയിലൂടെ പരിശുദ്ധാത്മാവിനെ പവിത്രീകരിക്കപ്പെട്ടു. ഈ തീർത്ഥജലത്തിലൂടെ കരുണവാനായ ദൈവത്തിന്റെ എല്ലാ പാപക്കറകളിൽ നിന്നും കഴുകി വെടിപ്പാക്കി സ്വർഗീയ ഭവനത്തിലേക്ക് ആനയിക്കുമാറാകട്ടെ. പ്രിയ സഹോദരി, ജ്ഞാനസ്നാനം സ്വീകരിച്ചപ്പോൾ നീ ക്രിസ്തുവിനാൽ പ്രകാശിതയായി ജീവിതകാലം മുഴുവനും പ്രകാശത്തിൻ്റെ മകളായി വളർന്നുകൊണ്ട് ഈ വെളിച്ചം നീ കാത്തു സൂക്ഷിച്ചു. ഇപ്പോൾ നിത്യഭവനത്തിലേക്കുള്ള നിന്റെ യാത്രയിൽ ക്രിസ്തുവാകുന്ന ഈ ദീപനാളം നിന്റെ പാദങ്ങൾക്ക് വിളക്കും പാതയിൽ പ്രകാശവുമായിരിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കരുണവാനായ ദൈവമേ, അങ്ങയുടെ ഞങ്ങൾക്ക് അപേക്ഷിക്കുന്നു. അങ്ങീ ലോകത്ത് നിന്ന് വിളിക്കുവാൻ തിരുവള്ളമായ അങ്ങയുടെ ദാസി സിസ്റ്റർ മേരി ജസ്മിൻ്റെ ആത്മാവിന് ശാന്തിയും പ്രകാശവും നിറഞ്ഞ സ്വർഗരാജ്യത്തെ പ്രവേശം സ്വീകരിച്ച് അങ്ങയും വിശുദ്ധരുടെ സമൂഹത്തിൽ ചേർക്കുവാൻ കൃപയുണ്ടാകണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളയണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, കേഴുന്നവർക്ക് ആശ്വാസമുള്ള അങ്ങ് അനന്തമായ സ്നേഹവായ്പോടെ ഞങ്ങളെ പരിരക്ഷിക്കുകയും മരണത്തിൻ്റെ ഇരുളിനെ ജീവന്റെ പ്രതിയായി മാറ്റുകയും ചെയ്യുന്നവരിലും ദുഃഖാർത്ഥരായി വിലപിക്കുന്ന ഈ കുടുംബാംഗങ്ങളെ, സന്യാസ സമൂഹത്തെ കാരുണ്യപൂർവ്വം പ്രകാശിക്കണമേ. അങ്ങനെ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ മരണത്താൽ ഞങ്ങളുടെ മരണം സംഹരിക്കുകയും തിരുവധാനത്താൽ ഞങ്ങൾക്ക് പുതുജീവൻ നൽകുകയും ചെയ്തു. ജീവിതയാത്ര അവസാനിക്കുമ്പോൾ കണ്ണുനീരെല്ലാം ഒപ്പിയെടുക്കപ്പെടുന്ന സ്വർഗരാജ്യത്ത് ഞങ്ങളുടെ സഹോദരോടൊത്ത് ഒന്നു ചേരുന്നതിന് അർഹരാകത്തക്ക വിധം ജീവിതം നയിക്കുവാൻ ഞങ്ങളെയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടുകൊള്ളണമേ.
പ്രിയ സഹോദരി സിസ്റ്റർ മേരി ജസ്മിൻ, ജ്ഞാനസ്നാനത്തിൽ നീ അണിയിച്ച വെള്ളവസ്ത്രം നീ ക്രിസ്തുവിനെ വസ്ത്രമായി അണിഞ്ഞു വന്നതെന്നതിന്റെ ബാഹ്യ അടയാളമായിരുന്നു. മഹിമയേറിയ ഈ പദവി മലിനപ്പെടുത്താതെ കാത്തു സൂക്ഷിച്ച് നിത്യസൗഭാഗ്യത്തിന് അർഹയാകുന്നു എന്നതിൻ്റെ അടയാളമായിരിക്കട്ടെ ഈ വെള്ളവസ്ത്രം. പ്രിയ സഹോദരൻ സിസ്റ്റർ ജസ്മിൻ, ജ്ഞാനസ്നാനത്തിലൂടെ നീ ക്രിസ്തുവിനോടൊപ്പം മരിക്കുകയും ഉയർത്തുകയും ചെയ്തു. ജീവിതകാലം മുഴുവനും ഈ പെസഹ രഹസ്യത്തിൽ പങ്കുചേർന്നുകൊണ്ട് നീ ക്രിസ്തുവിനോടൊപ്പം ഈ ലോകത്ത് നിന്നും പിതാവിൻ്റെ പക്കലേക്ക് കടന്നു പോവുകയായിരുന്നു. ഇപ്പോൾ ഈ കടന്നുപോകലിൻ്റെ അഥവാ പെസഹ രഹസ്യം നിന്നിൽ പൂർത്തീകരിക്കപ്പെടുന്നു എന്നതിൻ്റെ അടയാളമായിരിക്കട്ടെ മരണത്തിൻ്റെയും ഉയർപ്പിൻ്റെയും ചിഹ്നമായ ഈ കുരിശുരൂപം. കുടുംബാംഗങ്ങളെ, സന്യസ്തരെ, ബന്ധുമിത്രങ്ങളെ, നിങ്ങളുടെ സ്നേഹത്തിൻ്റെയും വിടച്ചൊല്ലിൻ്റെയും പ്രതീകമായി പുഷ്പങ്ങൾ മൃതദേഹത്തിൽ ചാർത്തുക. നിങ്ങളോടൊപ്പം സ്വർഗത്തിലെ മാലാഖമാരും വിശുദ്ധരും സ്വർഗീയ പുഷ്പങ്ങൾ കൊണ്ട് സിസ്റ്ററിനെ അലങ്കരിക്കുമാറാകട്ടെ. മണ്ണാകും നീ ദേഹം വിട്ടേ തീരൂ, മണ്ണിലെ ഈ ഗേഹം വിട്ടേ തീരൂ, മണ്ണാകും നീ ദേഹം വിട്ടേ തീരൂ. എത്ര ശ്രമിച്ചാലും നിൽക്കുവാൻ പറ്റില്ല സൃഷ്ടാവിൻ്റെ വിളി കേട്ടേ. ഗേഹം വിട്ടേ തീരൂ.
ദുഃഖങ്ങൾ മാത്രം നിറഞ്ഞ ഈ ദേശേ കണ്ണീർ താഴ്വര നിറഞ്ഞ ഈ ലോകേ നിന്നെ പോറ്റി പുലർത്തിയ നാദന എത്ര മാത്രം നന്ദി നീ കരേറ്റിയിടും നിന്നെ പോറ്റി പുലർത്തിയ നാദന എത്ര മാത്രം നന്ദി നീ കരേറ്റിയിടും മണ്ണിലെ ഈ ഗേഹം വിട്ടേ തീരൂ മണ്ണാകും നീ ദേഹം വിട്ടേ തീരൂ എത്ര ശ്രമിച്ചാലും നിൽക്കുവാൻ പറ്റില്ല സൃഷ്ടാവിൻ്റെ വിളി കേട്ടേ തീരൂ എത്ര ശ്രമിച്ചാലും നിൽക്കുവാൻ പറ്റില്ല സൃഷ്ടാവിൻ്റെ വിളി കേട്ടേ തീരൂ മണ്ണിലെ ഈ ഗേഹം വിട്ടേ തീരൂ സമ്പത്ത് പലവിധം വാരി കൂട്ടി ലോകത്തിൽ മാന്യതയേറെ നേടി നിത്യദേശ വിശ്വാസയാത്രയിൽ നിത്യഭവനമാം സൗഹൃദത്തിങ്കൽ ജീവന്റെ വൃക്ഷത്തിന്മേൽ അവകാശം ലഭിക്കാനും കവാടങ്ങളിലൂടെ നഗരത്തിലേക്ക് പ്രവേശിക്കാനും തങ്ങളുടെ അങ്കികൾ കഴുകി ശുദ്ധിയാക്കുന്നവർ ഭാഗ്യവാന്മാരെന്ന് വെളിപാട് പുസ്തകം ഓർമ്മിപ്പിക്കുന്നത് പോലെ സഹന ജലത്തിലൂടെ ജീവിതത്തെ ശുദ്ധി ചെയ്ത് സ്വർഗ കവാടത്തിലേക്ക് യാത്രയാകുന്ന സിസ്റ്റർ മേരി ജോസഫിൻ 1949 ഒക്ടോബർ 20 ചവറ കുരിത്തുറയിൽ എ ജോസഫ് ഫെർണാണ്ടസിൻ്റെയും മാർസലിൻ ഫെർണാണ്ടസിൻ്റെയും മൂത്ത മകളായി ജനിച്ചു. ബ്രിട്ടീഷ് കോമൺവെൽത്ത് ഒക്യുപ്പേഷൻ ഫോഴ്സ് കമാൻഡറായി ജപ്പാനിൽ ജോലി ചെയ്തിരുന്ന പിതാവ് തിരിച്ചെത്തിയ ശേഷമാണ് ജ്ഞാനസ്നാനം നടത്തി ജോസഫിൻ എന്ന പേരിട്ടത്. വീട്ടിലെ മൂത്ത കുട്ടിയായിരുന്നതിനാൽ ആരും കളിക്കാൻ കൂട്ടില്ലായിരുന്നു എന്നത് ആ പിഞ്ചു ഹൃദയത്തിന് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. തൻ്റെ പിതാവിനോട് കസിൻസ് താമസിക്കുന്ന സ്ഥലത്ത് ഒരു വീടുണ്ടാക്കി തരാൻ അവൾ ആവശ്യപ്പെട്ടു. സ്നേഹനിധിയായ പിതാവ് മകളുടെ ആഗ്രഹം സാധിച്ചു കൊടുത്തു. പ്രൈമറി സ്കൂൾ പഠനം പൂർത്തിയാക്കിയ ജോസഫിനെ കസിൻസിനൊപ്പം ബോർഡിംഗ് സ്കൂളിലേക്ക് അയച്ചു. 7 പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഒരനുജത്തി ഉണ്ടായി എന്ന സന്തോഷ വാർത്ത കേട്ടത്. പിന്നീട് ഞാൻ ബോർഡിങ്ങിൽ നിന്നിട്ടില്ല. എനിക്ക് വളരെ ആനന്ദമുള്ള ഒരു വാർത്തയായിരുന്നു അത്. അന്നു മുതൽ ഒരു സമർപ്പണ ജീവിതം ഞാൻ ആഗ്രഹിച്ചു. അതിനുവേണ്ടി തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു. 10 കഴിഞ്ഞപ്പോൾ ടൈപ്പ്റൈറ്റിംഗ് പഠിക്കാൻ പോയി. വീണ്ടും ഞാൻ എൻ്റെ പിതാവിൻ്റെ അടുക്കൽ സമ്മതം ചോദിച്ചു. എല്ലാവരും സമ്മതം മൂളിയപ്പോൾ ഞാൻ ഇടവക വികാരിയുമായി ആലോചിച്ചു. അദ്ദേഹം എനിക്ക് നീണ്ടകര കോൺവെൻ്റ് പരിചയപ്പെടുത്തി. എൻ്റെ പിതാവും ഞാനും കൂടി ഇൻ്റർവ്യൂവിന് പോയി. തിരിച്ചു വന്നപ്പോൾ 7 എൻ്റെ കുഞ്ഞരിജൻ പറഞ്ഞു, ഞാൻ 5 കഴിയുമ്പോൾ അച്ഛനാകാൻ പോകും. അപ്പോൾ ഇവിടെ ഒരച്ഛനും ഒരു സിസ്റ്ററും ആകും.
എന്നാൽ ഞാൻ കോൺവെന്റിൽ ചേരുന്നതിന് ദിവസങ്ങൾക്ക് മുൻപേ അവൻ മരിച്ചുപോയി. എന്നെ ഏറെ വിഷമിപ്പിച്ച ഒരു സംഭവമായിരുന്നു ഇതെന്ന് സിസ്റ്റർ തൻ്റെ ഡയറി കുറിപ്പിൽ ചേർത്തിട്ടുണ്ട്. സിസ്റ്ററിൻ്റെ സഹകുടുംബം, ഒരു സഹോദരൻ ഒഴികെ എല്ലാവരും ഇവിടെ സന്നിഹിതരാണ്. 1968 ജോസഫിൻ ഹോളി ക്രോസ് കോൺവെന്റിൽ ചേർന്നത്. 1973 പ്രഥമ വ്രത വാഗ്ദാനം നടത്തി സിസ്റ്റർ മേരി ജോസഫിൻ ഫെർണാണ്ടസ് എന്ന പേര് സ്വീകരിച്ചു. സിസ്റ്ററിൻ്റെ മോട്ടോ ആയി ജീവിക്കാൻ ശ്രമിച്ചത് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന പരിശുദ്ധ അമ്മയുടെ ഫിയാത്ത് ആയിരുന്നു. തുടർന്ന് കൊട്ടിയം സ്കൂൾ ഓഫ് നഴ്സിംഗിൽ സെക്രട്ടറി, സെൻട്രൽ ഇന്ത്യൻ പ്രൊവിൻഷ്യൽ സെക്രട്ടറി, അസിസ്റ്റൻ്റ് സെക്രട്ടറി ടു മദർ ഐഡ, സെക്രട്ടറി ടു ഡോക്ടർ തേസ്യമ്മ ഹോളി ക്രോസ് ഹോസ്പിറ്റൽ, ഇൻചാർജ് ഓഫ് ദ സ്റ്റെബിലൈസർ യൂണിറ്റ് വിരുദ്ധനഗർ, ഹോളി ഫേസ് കോൺവെൻ്റ് കാരിച്ചാലിൽ ഇംഗ്ലീഷ് ടീച്ചർ എന്നീ നിലയിൽ സേവനം ചെയ്തിട്ടുണ്ട്. കൊല്ലം രൂപതയിലെ രൂപത ഓഫീസിലും മതബോധന കേന്ദ്രത്തിലും കൊട്ടിയം ഗുരുസന്നിധി സെമിനാരിയിലും സ്തുത്യർഹമായ സേവനം കാഴ്ചവെച്ചു. എറണാകുളം, ആലപ്പുഴ, ബിരുദനഗർ, ബാംഗ്ലൂർ, കൊല്ലം, കൊട്ടിയം എന്നീ സ്ഥലങ്ങളിലെ വിവിധ കോൺവെൻ്റുകളിൽ സിസ്റ്റർ തൻ്റെ സേവനം കാഴ്ചവെച്ചു. ദൈവം സവിശേഷമായി കൃപ ചെയ്ത സംഗീതവും അധ്യാപനവും തനതായ നേതൃത്വ പാഠവും കൃത്യനിഷ്ഠയും പാവങ്ങളോടുള്ള പ്രതിബദ്ധതയും പരിശുദ്ധ അമ്മയോടും വിശുദ്ധ യൗസേപ്പ് പിതാവിനോടുമുള്ള പ്രത്യേക ഭക്തിയും എടുത്തു പറയത്തക്കതാണ്. അവസാനം വരെ തൻ്റെ കഠിനമായ വേദനകളോട് പൊരുതി ജയിക്കുവാൻ പ്രാർത്ഥനയിലൂടെ സിസ്റ്റർ മേരി ജോസഫിൻ ശക്തി നേടിയിരുന്നു. ലോക്ക്ഡൗൺ നാളുകളിൽ ഓൺലൈൻ പ്രെയർ മീറ്റിങ്ങുകളിൽ സജീവമായി പങ്കുമായിരുന്നു. 48 സമർപ്പണ ജീവിതത്തിൻ്റെ അനേകർക്ക് തൻ്റെ സാന്നിധ്യത്തിലൂടെ സമാധാനം നൽകിയ 72 ആയുസിൻ്റെ സഹനം നിറഞ്ഞ ജീവിതത്തിൻ്റെ അവസാന നിശ്വാസമായിരുന്നു ഇന്നലെ June 22 രാവിലെ 9 സ്വർഗീയ ഗേഹത്തിലേക്ക് യാത്രയായത്. ധന്യമായ ഈ ജീവിതത്തിൻ്റെ നന്മകൾ നമുക്ക് സ്വന്തമാക്കാൻ ഈ ദിവ്യബലിയിലൂടെ പ്രാർത്ഥിക്കാം. സിസ്റ്ററിൻ്റെ പ്രിയ സഹോദരങ്ങളെ, യേശു സ്നേഹത്തെ പ്രതി ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് എപ്പോഴും ഉരുവിട്ട് ദിവ്യസന്നിധിയിൽ ഉരുകിത്തീർന്ന് ആ പ്രകാശ വലയത്തിൽ അനേകരെ ക്രിസ്തുവിലേക്ക് ആനയിച്ച നിങ്ങളുടെ ചേച്ചിയെ ഓർത്ത് നിങ്ങൾക്ക് ഇന്ന് അഭിമാനിക്കാം. ദൈവത്തിന് നന്ദി അർപ്പിക്കാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹോളി ക്രോസ് മദർ പ്രൊവിൻഷ്യലിൻ്റെയും എല്ലാ സിസ്റ്റേഴ്സിൻ്റെയും അനുശോചനം അറിയിക്കുന്നു. ഇന്നലെയും ഇന്നുമായി ഞങ്ങളുടെ ഈ പ്രിയ സിസ്റ്റർ മേരി ജോസഫിന് വേണ്ടി ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്ത ബഹുമാനപ്പെട്ട എല്ലാ വൈദികർ, സിസ്റ്റേഴ്സ്, സഹോദരി സഹോദരന്മാർ, വളരെ പ്രത്യേകമായി അഭിവന്യ സ്റ്റാൻലി പിതാവിനും പ്രത്യേകമായി ഞങ്ങൾ നന്ദി പറയുന്നു. ഇന്നത്തെ ദിവ്യബലിക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്ന അഭിവന്യ കൊല്ലം രൂപതാ മെത്രൻ, സ്നേഹം നിറഞ്ഞ പോൾ ആന്റണി മുല്ലശ്ശേരി പിതാവിനും പ്രത്യേകം നന്ദി.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടെ. പ്രിയ സഹോദരങ്ങളെ, സിസ്റ്റർ ജോസ്ഫിൻ കൊല്ലം രൂപതയിലെ വിവിധ ഓഫീസുകളിൽ പ്രത്യേകമായും സഹായിയായിട്ടുണ്ടായിരുന്നു. വേറെ പ്രത്യേകിച്ചും ഏറ്റവും ഒടുവിലായി ഗുരുസന്നിധിയിൽ വൈദികരുടെ വൈദിക വിദ്യാർത്ഥികളുടെ രൂപീകരണത്തിനായി തൻ്റെ സമയം ചിലവഴിച്ചു. പ്രാരംഭത്തിൽ കേട്ടതുപോലെ തൻ്റെ ജീവിതം കർത്താവിൻ്റെ ശുശ്രൂഷയ്ക്കായി സമർപ്പിക്കുവാൻ എപ്പോഴും സന്നദ്ധയായി നൽകപ്പെട്ടതായിരുന്നു. രൂപതയിൽ സിസ്റ്റർ ചെയ്ത സേവനങ്ങളെ ഓർത്തുകൊണ്ടും അതിനോടൊപ്പം തന്നെ സന്യസ്ത സമൂഹത്തിലംഗമാകുമ്പോൾ അത് കർത്താവിൻ്റെ ഹൃദയത്തിൽ ആയിരിക്കുന്നതിന് തുല്യമാണ്. കർത്താവിൻ്റെ മൗദിക ശരീരമായ സഭയിലെ ഹൃദയത്തിലായിരിക്കുന്നതാണ്. ഹൃദയത്തിലിരുന്ന് കൊണ്ട് സ്നേഹിക്കുവാനും സ്നേഹത്തിൻ്റെ ശുശ്രൂഷ ചെയ്യുവാനും ലഭിച്ച ദൈവവിളിയിൽ വിശ്വസ്തയായി ജീവിക്കുവാൻ പരിശ്രമിച്ച സിസ്റ്ററിനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. മാത്രമല്ല, ഈ ജീവിതത്തിലൂടെ നമുക്ക് ലഭിച്ചിട്ടുള്ള കൃപകളെ ഓർത്ത് കർത്താവിന് സ്തുതി അർപ്പിക്കാം. സിസ്റ്ററിൻ്റെ ജീവിതത്തിൽ മാനുഷിക ബലഹീനതകളാൽ വന്നുപോയ പാപങ്ങൾക്ക് കർത്താവ് പൊറുതി നൽകണമേ എന്ന് യാചിച്ചുകൊണ്ട് ഈ ദിവ്യബലിയിൽ നമുക്ക് പങ്കുകൊള്ളാം. സിസ്റ്ററിൻ്റെ വേർപാടിൽ ദുഃഖിതരായിരിക്കുന്ന ഹോളി ക്രോസ് സന്യാസസഭ അംഗങ്ങൾക്കും ഈ കമ്മ്യൂണിറ്റി അംഗങ്ങൾക്കും അതുപോലെ സിസ്റ്ററിൻ്റെ സഹോദരങ്ങൾക്കും കുടുംബങ്ങൾക്കും കൊല്ലം രൂപതയുടെ പ്രത്യേകമായ അനുശോചനം അറിയിക്കുന്നു. പ്രാർത്ഥനയിൽ നമുക്ക് സിസ്റ്ററിനെ ഓർക്കാം, നിങ്ങളെ ഓർക്കുന്നതാണ്. അതോടൊപ്പം സിസ്റ്റർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് നമുക്ക് ഉറപ്പായി വിശ്വസിക്കുകയും ചെയ്യാം. സഹോദരി ദിവ്യരഹസ്യങ്ങൾ കൊണ്ടാടുന്നതിന് നാം യോഗ്യരാകേണ്ടതിന് നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയാം. സർവശക്തനായ ദൈവത്തോടും സഹോദരരെ നിങ്ങളോടും ഞാൻ ഏറ്റു പറയുന്നു, എന്തെന്നാൽ വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞാൻ വളരെയേറെ പാപം ചെയ്തു പോയി. എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ. ആകയാൽ നിത്യകന്യകയായ പരിശുദ്ധമറിയത്തോടും എല്ലാ മാലാഖമാരോടും വിശുദ്ധരോടും സഹോദരരെ നിങ്ങളോടും ഞാൻ അപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി നമ്മുടെ കർത്താവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. സർവശക്തനായ ദൈവം കനിഞ്ഞ് നമ്മുടെ പാപങ്ങൾ പൊറുത്ത് നമ്മെ നിത്യ ജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ. ിസ്തുവേ
നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ പ്രതി സമ്പൂർണ്ണ സ്നേഹത്തിൻ്റെ പാതയിലൂടെ ചരിച്ച അങ്ങേ ദാസി സിസ്റ്റർ മേരി ജോസഫിൻ ഫെർണാണ്ടസിൻ്റെ ആത്മാവിനെ അങ്ങേ മഹത്വത്തിൻ്റെ ആഗമനത്തിൽ സന്തോഷിക്കാനും തൻ്റെ സഹോദരരോടൊപ്പം അങ്ങേ രാജ്യത്തിൻ്റെ നിത്യസൗഭാഗ്യത്തിൽ ആനന്ദിക്കാനും അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയോടുകൂടെ പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എന്തേയുമായി ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങേ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശു ക്രിസ്തു വഴി ഈ പ്രാർത്ഥന കേട്ടരുളയണമേ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ തെസ്സലോണിക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ നിന്ന്. സഹോദരരെ, പ്രത്യാശയില്ലാത്ത മറ്റുള്ളവർ ചെയ്യുന്നതുപോലെ നിങ്ങൾ ദുഃഖിക്കാതിരിക്കാൻ നിദ്ര പ്രാപിച്ചവരെ പറ്റി നിങ്ങൾക്ക് അറിവുണ്ടായിരിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. യേശു മരിക്കുകയും വീണ്ടും ഉയർക്കുകയും ചെയ്തു എന്ന് നാം വിശ്വസിക്കുന്നത് പോലെ യേശുവിൽ നിദ്ര പ്രാപിച്ചവരെ ദൈവം അവനോടുകൂടെ ഉയർപ്പിക്കും. കർത്താവിൻ്റെ പ്രത്യാഗമനം വരെ നമ്മിൽ ജീവനോടെ ഇരിക്കുന്നവർ നിദ്ര പ്രാപിച്ചവർക്ക് മുന്നിലായിരിക്കുകയില്ലെന്ന് കർത്താവിൻ്റെ വചനത്തെ ആധാരമാക്കി ഞങ്ങൾ പറയുന്നു. എന്തെന്നാൽ അധികാരപൂർണമായ ആജ്ഞാവചനം കേൾക്കുകയും പ്രധാന ദൂതൻ്റെ ശബ്ദം ഉയരുകയും ദൈവത്തിൻ്റെ കാഹളധ്വനി മുഴങ്ങുകയും ചെയ്യുമ്പോൾ കർത്താവ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരണമടഞ്ഞവർ ആദ്യം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. അപ്പോൾ ജീവിക്കുന്നവരായി നമ്മിൽ അവശേഷിക്കുന്നവർ കർത്താവിൽ ആകാശത്തിൽ അവരെ എതിരേൽക്കാനായി അവരോടൊപ്പം മേഘങ്ങളിൽ സംവഹിക്കപ്പെടും. അങ്ങനെ നാം എപ്പോഴും കർത്താവിനോടുകൂടി ആയിരിക്കുകയും ചെയ്യും. അതിനാൽ ഈ വാക്കുകളാൽ നിങ്ങൾ പരസ്പരം ആശ്വസിപ്പിക്കുവിൻ. കർത്താവിൻ്റെ വചനം. നിത്യം അവിടുന്ന് നല്ലൊരു
യോഹന്നാന്റെ വിശുദ്ധ സുവിശേഷത്തിൽ നിന്ന് വായനം. കാലത്ത് യേശു ജനക്കൂട്ടത്തോട് അരുൾ ചെയ്തു, മനുഷ്യപുത്രൻ മഹത്വപ്പെടുവാനുള്ള സമയമായിരിക്കുന്നു. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും, അഴിയുന്നെങ്കിലോ അത് വളരെ ഫലം പുറപ്പെടുവിക്കും. തൻ്റെ ജീവനെ സ്നേഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തുന്നു, ഈ ലോകത്തിൽ തൻ്റെ ജീവനെ ദ്വേഷിക്കുന്നവൻ നിത്യജീവനിലേക്ക് അതിനെ കാത്തു സൂക്ഷിക്കും. എന്നെ ശുശ്രൂഷിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ എന്നെ അനുഗമിക്കട്ടെ, അപ്പോൾ ഞാനായിരിക്കുന്നിടത്ത് എൻ്റെ ശുശ്രൂഷകനുമായിരിക്കും. എന്നെ ശുശ്രൂഷിക്കുന്നവനെ പിതാവ് ബഹുമാനിക്കും. കർത്താവിൻ്റെ സുവിശേഷം. അഭിവന്ദ്യ പിതാവേ, ബഹുമാന്യരായ വൈദികരെ, എത്രയും സ്നേഹമുള്ള സിസ്റ്റർ പ്രൊവിൻഷ്യൽ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, സിസ്റ്റർ മേരി ജോസഫിൻ്റെ സഹോദരങ്ങളെ, കുടുംബാംഗങ്ങളെ, ഈ ബലിയിൽ ദൈവത്തിന് നമുക്ക് നന്ദി അർപ്പിക്കാം. സിസ്റ്റർ മേരി ജോസഫിൻ്റെ മരണം താണ്ഡവം നടത്തുന്ന ഈ സമയത്ത് ഒരു ഭാഗ്യമുള്ള മരണമാണ്. നമ്മുടെ വിശ്വാസത്തിലൂടെ നമ്മൾ ആഗ്രഹിക്കുന്ന പ്രാർത്ഥനകളും മൃതസംസ്കാര ശുശ്രൂഷയും നഷ്ടപ്പെട്ടു പോകരുതേ എന്നാണ് നാം ഓരോരുത്തരുടെയും നമ്മുടെ മരണത്തെക്കുറിച്ചുള്ള പ്രാർത്ഥന. നല്ല മരണത്തിൻ്റെ മധ്യസ്ഥനായ വിശുദ്ധ യൗസെപിതാവ് സിസ്റ്ററിൻ്റെ സ്വർഗീയ മധ്യസ്ഥനാണ്. വിശുദ്ധ യൗസെപിതാവിൻ്റെ ഈ വർഷത്തിൽ ഒരുപക്ഷെ തൻ്റെ പ്രാർത്ഥനയിൽ യൗസെപിതാവ് നൽകുന്ന ഭാഗ്യമരണമാണ് ഈ മരണതാണ്ഡവത്തിൻ്റെ എല്ലാം നഷ്ടപ്പെട്ട്
ശുശ്രൂഷകളും നഷ്ടപ്പെട്ട വേർപിരിയേണ്ട അവസ്ഥയിൽ അനേകരും ഭയക്കുന്ന ഈ സമയത്ത് സിസ്റ്റർ ലഭിക്കുന്നത്, ദൈവത്തിന് നമുക്ക് നന്ദി അർപ്പിക്കാം. സിസ്റ്ററെല്ലായ്പ്പോഴും വിശുദ്ധ യൗസേപ്പിനോടുള്ള ഭക്തി വലുതായിരുന്നു. ഓരോ വർഷവും ഞങ്ങളൊന്നിച്ച് പ്രവർത്തിക്കുമ്പോൾ ഒരുപക്ഷെ ജന്മദിനമായ ഒക്ടോബർ 24 കാത്തിരിക്കുന്നതിനേക്കാളും ഉപരിയായി മാർച്ച് 19 വേണ്ടി സന്തോഷത്തോടുകൂടെ കാത്തിരിക്കുന്ന ഒരു യൗസേപ്പിതാവിൻ്റെ ഭക്തയായിരുന്നു സിസ്റ്റർ മേരി ജോസ്ഫിൻ. പക്ഷേ യൗസേപ്പിതാവിൻ്റെ മരണം നല്ല മരണമാണ്, ഭാഗ്യമരണമായിരുന്നു. കാരണം യൗസേപ്പിതാവ് മരിക്കുമ്പോൾ യേശുവും മറിയവും തൻ്റെ സൗധത്തിലുണ്ടായിരുന്നു. സിസ്റ്ററിൻ്റെ പേര് പലപ്പോഴും എനിക്ക് ആകർഷണീയമായി തോന്നിയിട്ടുണ്ട്. കാരണം തൻ്റെ ജീവിതത്തിൽ മുഴുവനും മറിയവും യൗസേപ്പിതാവും ഒന്നിച്ച് തന്നോടൊപ്പമുണ്ട് എന്ന് തന്നെ ഓർമ്മിപ്പിക്കുന്ന പേരാണ് മേരി ജോസ്ഫിൻ. മറിയവും യൗസേപ്പിതാവും എപ്പോഴും ഉണ്ട്. യൗസേപ്പിതാവിനുള്ള തൻ്റെ ഭക്തിയിൽ തീർച്ചയായിട്ടും സിസ്റ്റർ തൻ്റെ ആധ്യാത്മിക ജീവിതം ഒത്തിരിയേറെ സമ്പുഷ്ടമാക്കി. താൻ പ്രവർത്തിച്ച ഇടങ്ങളിലൊക്കെ ഒരു സ്ത്രീ എന്ന നിലയിലുള്ള ഒരു അമ്മയുടെ സാന്നിധ്യവും, എന്നാൽ തൻ്റെ ഉത്തരവാദിത്വങ്ങളിൽ പുരുഷ സഹജമായിട്ടുള്ള ഉത്തരവാദിത്വവും, ഉത്തരവാദിത്വം സ്ത്രീകൾക്കില്ല എന്നുള്ളതല്ല, അതിൻ്റെ ത്യാഗങ്ങളും സഹനങ്ങളും അതിൻ്റെ വെല്ലുവിളികളുമൊക്കെ ഏറ്റെടുക്കുവാനുള്ള ശക്തിയും സിസ്റ്ററിലെ പ്രത്യേകം തെളിഞ്ഞു നിന്നിരുന്നു. പരിശുദ്ധാമ്മയും വിശുദ്ധ യൗസേപ്പിതാവും ഏറെ അനുഗ്രഹിച്ച ജീവിതമാണ് സിസ്റ്ററിൻ്റേത്. ഇന്നത്തെ ആമുഖത്തിലും അഭിവന്ദ്യ പിതാവിൻ്റെ ആമുഖ പ്രഭാഷണത്തിലും സിസ്റ്റർ ഒരു നല്ല ശുശ്രൂഷകയായിരുന്നു എന്നാണ് ഓർമ്മിപ്പിച്ചത്. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ ഇപ്രകാരം വായിച്ചു: ഞാനായിരിക്കുന്നിടത്ത് എൻ്റെ ശുശ്രൂഷകനുമായിരിക്കും, എന്നെ ശുശ്രൂഷിക്കുന്നവനെ പിതാവ് ബഹുമാനിക്കും. സിസ്റ്റർ മേരി ജോസഫിനെ ഇന്ന് പ്രത്യേകമായി ദൈവം ബഹുമാന്യതയോടുകൂടി താനായിരിക്കുന്നിടത്തായിരിക്കുവാൻ വേണ്ടി കൊണ്ടുപോകുന്നു എന്ന് നാം ആഗ്രഹിക്കുന്നു, വിശ്വസിക്കുന്നു. നല്ല ശുശ്രൂഷയുടെ ജീവിതം. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ വർഷം പ്രഖ്യാപിച്ചുകൊണ്ട് പരിശുദ്ധ ഫ്രാൻസ്വാപ്പ നൽകിയ പ്രബോധനത്തിൽ പാത്രിസ് കൂർദേ എന്ന പ്രബോധനത്തിൽ 7 6 അധ്വാനിക്കുന്ന യൗസേപ്പിതാവ് എന്നാണ്. അധ്വാനിക്കുന്ന യൗസേപ്പിതാവ്, അതിൽ പ്രധാനമായും മാർപ്പാപ്പ പറയുന്നത് ദൈവം മനുഷ്യൻ്റെ അധ്വാനത്തെ ബഹുമാനിക്കുന്നു, മനുഷ്യൻ്റെ അധ്വാനത്തെ അവഗണിക്കുന്നില്ല, ബഹുമാനിക്കുന്നു. അതുകൊണ്ടാണ് ഈ ലോകത്തിൽ അധ്വാനിക്കുന്ന ഒരു വ്യക്തിയെ തൻ്റെ പിതാവായി കണ്ടെത്തുവാൻ ദൈവം ആഗ്രഹിച്ചത്. അധ്വാനത്തിലെല്ലായ്പ്പോഴും അഭിമാനിച്ച വ്യക്തിയാണ് സിസ്റ്റർ മേരി ജോസ്ഫിൻ. വിവിധ തലങ്ങളിൽ സിസ്റ്റർ ചെയ്ത ശുശ്രൂഷയെക്കുറിച്ച് നിങ്ങൾക്കറിയാം. എനിക്ക് പ്രത്യേകമായിട്ട് മതബോധന കേന്ദ്രത്തിൽ ഞങ്ങൾ ഒന്നിച്ച് പ്രവർത്തിച്ച കാലഘട്ടമാണ് അറിയാവുന്നത്. 20 മുമ്പ് ഓഫീസിൽ ഏറ്റവും കൃത്യതയോടുകൂടി ഒരുപക്ഷെ സമയത്തിന് മുൻപായി എത്തിച്ചേരുന്ന, ആദ്യം എത്തിച്ചേരുന്ന സിസ്റ്ററാണ്. ചെയ്യുന്ന ജോലികളിൽ വളരെ വേഗത്തിൽ വളരെ കൃത്യമായിട്ട് ചെയ്തു തീർക്കുവാനുള്ള ആഗ്രഹം. കൊല്ലം രൂപതയിലെ മതബോധന കേന്ദ്രത്തിലാണ് ആദ്യമായിട്ട് കമ്പ്യൂട്ടർ വാങ്ങിയത്. കമ്പ്യൂട്ടർ വാങ്ങുമ്പോൾ ഒരു ഉത്കണ്ഠയായിരുന്നു, അത് ആരെൻ്റെ ജോലി ചെയ്യും, പ്രത്യേകിച്ച് അതിനൊരു വ്യക്തിയെ എടുക്കാനായിട്ട് പ്രയാസമാണ്. വളരെ വേഗം തന്നെ അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും സിസ്റ്റർ നന്നായിട്ട് വ്യാപകമായി ചെയ്യുന്ന ജോലി അതിവേഗം പഠിക്കുക, അത് വേഗത്തിൽ ചെയ്യുക, കൃത്യതയോടുകൂടെ ചെയ്യുക, അതിൻ്റെ ഉത്തരവാദിത്തത്തിൻ്റെ മേഖലകളിൽ വ്യക്തിപരമായ വൈകാരികതയോ അല്ലെങ്കിൽ വ്യക്തിപരമായ ഇഷ്ടങ്ങളോ അനിഷ്ടങ്ങളോ ഒന്നും അതിൻ്റെ മേഖലയിൽ കൊണ്ടുവരാതെ ചെയ്യേണ്ട ജോലി ഉത്തരവാദിത്തത്തോടുകൂടെ ചെയ്യുക എന്നുള്ളത് സിസ്റ്ററിൻ്റെ ആധ്യാത്മികതയായിരുന്നു. ഇവാഞ്ചലിയും വീതേ, ദ ഗോസ്പൽ ഓഫ്
ലൈഫ് എന്ന ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ചക്രിക ലേഖനത്തിൽ ജീവിതത്തെ ഇപ്രകാരമാണ് വിശേഷിപ്പിക്കുക. ലൈഫ് ഈസ് എ ടാസ്ക്. ജീവിതം ചെയ്തു തീർക്കേണ്ട ഒരു ജോലി കൂടിയാണ്, ചെയ്തു തീർക്കേണ്ട ഒരു ജോലിയാണ് ജീവിതം. ഒരുപക്ഷെ സിസ്റ്റർ തൻ്റെ ഉത്തരവാദിത്തങ്ങൾ പ്രത്യേകിച്ച് കോൺഗ്രിഗേഷനിൽ പ്രൊവിൻഷ്യലുമായിട്ടും അല്ലെങ്കിൽ മദജനൻ്റെയും ഒക്കെ സെക്രട്ടറിയായിട്ടൊക്കെ പ്രവർത്തിക്കുമ്പോൾ ആർജിച്ചെടുത്ത ഒരു വ്യക്തിത്വമായിരിക്കാം. അതിവേഗം വളരെ വേഗം കൃത്യതയോടുകൂടി ജോലികൾ ചെയ്തു തീർക്കുവാനുള്ള ആവേശം. എന്നാൽ ഈ ശുശ്രൂഷയുടെ മാനദണ്ഡത്തിന് മറ്റൊരു വശം കൂടിയുണ്ട്. ആ ചാക്രിക ലേഖനത്തിൽ തിരുസഭയ്ക്ക് പരിശുദ്ധ പിതാവ് മനോഹരമായിട്ടുള്ള ഒരു നിർവചനം നൽകുന്നുണ്ട്. വത്തിക്കാൻ സുനഗദോസ് സഭയെ ദൈവജനം എന്ന് വിളിക്കുമ്പോൾ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഈ ചാക്രിക ലേഖനത്തിൽ സഭയെ വിളിക്കുന്നത് സഭ ജീവൻ്റെ സഭയാണ്, ജീവൻ്റെ ജനമാണ്. സഭയെ ദൈവജനമെന്ന് വത്തിക്കാൻ സുനഗദോസ് വിളിക്കുമ്പോൾ സഭയെ ജീവൻ്റെ ജനം എന്ന് വിളിക്കുന്നത് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ്. അപ്പോൾ അധ്വാനത്തിന് ജീവൻ്റെ നിറവാണ് ഉള്ളത്, ജീവൻ കൊടുക്കുവാനുള്ളതാണ് അധ്വാനം. സിസ്റ്റർ ശുശ്രൂഷ മേഖലയിൽ ജോലി ചെയ്തതിൽ മാത്രമല്ല, ജോലി ആർക്ക്, അതിലൂടെ ആർക്ക് കിട്ടേണ്ട നന്മകൾ അത് കണ്ടെത്തിക്കൊണ്ടാണ്, അതിൻ്റെ ലക്ഷ്യത്തോടു കൂടെയാണ് ജീവിക്കുക. അത് സെമിനരിയിലായിരുന്നാലും മതബോധന കേന്ദ്രത്തിലായിരുന്നാലും സിസ്റ്ററിൻ്റെ കുടുംബത്തോടുള്ള സിസ്റ്ററിൻ്റെ ആഭിമുഖ്യം അപ്രകാരമായിരുന്നു. ഇമ്മാനുവലും ഞാനും ഒന്നിച്ച് മൈനസ് സെമിനാരിയിൽ ഉണ്ടായിരുന്നു. അന്ന് ഒരുപക്ഷെ സിസ്റ്ററെ വല്ലപ്പോഴുമൊക്കെ കാണുമ്പോഴും ഞാൻ ചിന്തിച്ചിരുന്നത് ഇമ്മാനുവലിൻ്റെ ആൻറ്റിയാണ് സിസ്റ്റർ എന്നാണ്. പിന്നീടാണ് മതബോധന കേന്ദ്രത്തിൽ വന്ന് പിന്നീട് ഒത്തിരി ശേഷമാണ് ചേച്ചിയാണ് എന്ന് ഞാൻ അറിയുന്നത്. അവർ നാല് പേര് സിസ്റ്റർ കഴിഞ്ഞിട്ട് ഏകദേശം 12 വർഷം കഴിഞ്ഞിട്ടാണ് കാർമൽ, പിന്നീട് ഫ്രാൻസിസ്, പിന്നീട് ഇമ്മാനുവൽ. 10 വർഷം മുമ്പ് അമ്മ മരിച്ചു. ആ കുടുംബത്തിൽ ഒരു അമ്മയുടേതായ അധ്വാനം. ഇന്ന് ഞാൻ കാർമലുമായിട്ട് സംസാരിക്കുമ്പോൾ ആത്മീയമായിട്ട് എത്രമാത്രം ഞങ്ങൾക്ക് ലഭിച്ചുവെന്ന് പറഞ്ഞു തീർക്കാൻ സാധിക്കുകയില്ല. സിസ്റ്ററുടെ നിരന്തരമായ പ്രാർത്ഥനയുടെ അധ്വാനം, ദ മിനിസ്ട്രി ഓഫ് പ്രയർ, പ്രാർത്ഥനയുടെ അധ്വാനത്തിൻ്റെ ഫലം ആ കുടുംബം ഒത്തിരിയേറെ അനുഭവിച്ചിട്ടുണ്ട്. ഇന്ന് അതിൻ്റെ നന്ദി അവർ ഈ ബലിയിൽ അർപ്പിക്കുന്നു. പ്രവർത്തിച്ച എല്ലാ തലങ്ങളിലും ഈ നല്ല ശുശ്രൂഷകയുടേതായ ഈ സാന്നിധ്യമാണ് സിസ്റ്റർ നൽകിയത്. സിസ്റ്ററിൻ്റെ രോഗാവസ്ഥയിൽ പലപ്പോഴും കണ്ടിട്ടുള്ളപ്പോൾ സിസ്റ്റർ വലിയ വിഷമമുണ്ടായിരുന്നു. നമ്മൾ കർത്താവ് പത്രോസിൻ്റെ അമ്മായിയമ്മയെ സുഖപ്പെടുത്തുന്ന സംഭവം സുവിശേഷത്തിൽ പാരായണം ചെയ്യുന്നുണ്ട്. കർത്താവ് പത്രോസിൻ്റെ അമ്മായിയമ്മയെ സുഖപ്പെടുത്തിയപ്പോഴ വചനം പറയുന്നു, അവൾ എഴുന്നേറ്റ് അവരെ ശുശ്രൂഷിച്ചു. സിസ്റ്റർ എല്ലായ്പ്പോഴും ഒരു സൗഖ്യം ആഗ്രഹിച്ചിരുന്നു, രോഗത്തിൽ നിന്നും സൗഖ്യമാകണം എന്നാഗ്രഹിച്ചിരുന്നു. പക്ഷെ അതിൻ്റെ കാരണമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്, കാരണം തൻ്റെ ജോലിയിലേക്ക് തിരിച്ചു വരണം. ജോലിയില്ലാത്ത ഒരവസ്ഥ സിസ്റ്റർ ഒത്തിരിയേറെ വിഷമകരമായിരുന്നു. അതുകൊണ്ട് തന്നെ എപ്പോഴും ഏതെങ്കിലും അപ്പോയിൻമെൻറ്റിന് വേണ്ടി എപ്പോഴും ആഗ്രഹിച്ചിരുന്നു, എവിടെയെങ്കിലും പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു, അതിനുവേണ്ടി അതിവേഗം സുഖം പ്രാപിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ഫ്രാൻസ് പപ്പായുടെ പാത്രിസ് കോർദൈ എന്ന പ്രബോധനത്തിൽ യൗസപിതാവെന്ന തൊഴിലാളിയെക്കുറിച്ച് പറയുമ്പോൾ ഫ്രാൻസ് പപ്പ എടുത്തു പറയുന്നത് തൊഴിലില്ലാത്തവരുടെ വേദനയെക്കുറിച്ചാണ്. അത് ഒരു വേദനത്തിൻ്റെ വേദനയല്ല, അതൊരു അസ്തിത്വത്തിൻ്റെയും വ്യക്തിത്വത്തിൻ്റെയും വേദനയാണ്, ശുശ്രൂഷയുടെ വേദനയാണ്, ജീവിതം സമർപ്പിക്കുവാനുള്ള വേദനയാണ്. അപ്പോഴെപ്പോഴും സുഖം പ്രാപിക്കണം എന്ന് എപ്പോഴും ആഗ്രഹിച്ചിരുന്നത് സുഖപ്രാപിച്ച് ജോലിയിലേക്ക് മടങ്ങി വരണം, ഏതെങ്കിലും ഒരു അപ്പോയിൻമെൻറ്റിലേക്ക് തിരിച്ചു വരണം, ഇതെപ്പോഴും സിസ്റ്ററിൻ്റെ വളരെ വ്യക്തമായിട്ടുള്ള ആഗ്രഹമായിരുന്നു. അതിനർത്ഥം അത്രമാത്രം തൻ്റെ ശുശ്രൂഷയെ സിസ്റ്റർ സ്നേഹിച്ചിരുന്നു. തീർച്ചയായും ഇന്ന് വചനത്തിൽ നാം വായിച്ചതുപോലെ സിസ്റ്റർ നല്ല ശുശ്രൂഷകയായിരുന്നു. നല്ല ശുശ്രൂഷകയെ പിതാവ് ബഹുമാനിക്കും. താനായിരിക്കുന്നിടത്ത് ആ വ്യക്തിയെയും കൂട്ടിക്കൊണ്ടുപോകും. അതാണ് ഇന്ന് സംഭവിക്കുക. പ്രിയമുള്ളവരെ, ഇന്ന് ഈ ദേവാലയത്തിൽ നമ്മൾ ഒന്നിച്ചു കൂടുന്നത് ഒരു മനുഷ്യൻ കാരണമാണ്. സിസ്റ്റർ ജോസഫിനല്ല, അത് മറ്റാരുമല്ല, കർത്താവായ യേശു. യേശു കാരണമാണ് നമ്മുടെ ഇവിടെ ഒന്നിച്ചു കൂടുന്നത്. കാരണം മരണം
യേശുവിൻ്റെ ഏറ്റവും കരുണ നിറഞ്ഞ സമ്മാനമാണ്. Death is a most merciful gift from Jesus. യേശു നൽകുന്ന തൻ്റെ കരുണയുടെ അതിമനോഹരമായ സമ്മാനമാണ് മരണം. യേശു എല്ലാവർക്കും വേണ്ടിയല്ല മരിച്ചത്, അർത്ഥത്തിൽ അല്പം വ്യത്യാസം, ഓരോരുത്തർക്കും വേണ്ടിയാണ് മരിച്ചത്. യേശു സിസ്റ്റർ മേരി ജോസഫിന് വേണ്ടിയും മരിച്ചു. അതുകൊണ്ട് തന്നെ ഇത് സന്തോഷത്തിൻ്റെ മുഹൂർത്തമാണ്. യേശുവിൻ്റെ നാമത്തിൽ നാം ഇവിടെ സമ്മേളിക്കുന്നു. യേശു മരണമെന്ന അതിമനോഹരമായ കരുണയുടെ സമ്മാനം സിസ്റ്ററിന് നൽകുന്നു. യേശു സിസ്റ്ററിന് വേണ്ടി മരിച്ചു എന്ന വലിയ യാഥാർത്ഥ്യം നാം ഇന്ന് ആഘോഷിക്കുന്നു. ഈ ബലിയിൽ ദൈവത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ സഹോദരിയുടെ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഓരോ മൃതസംസ്കാര ശുശ്രൂഷയിലും നാം നടത്തുന്ന പ്രസംഗം ഒരു വ്യക്തിയുടെ മഹത്വത്തെക്കുറിച്ചാകരുത് എന്ന വലിയൊരു സൂചനയുണ്ട്. കാരണം മരണം ദൈവത്തിൻ്റെ കരുണയുടെ ദാനമാണെങ്കിൽ നമ്മുടെ പാപത്തെക്കുറിച്ചുള്ള ബോധ്യമാണ് നമുക്കുണ്ടാകേണ്ടത്. തീർച്ചയായും സിസ്റ്റർ മേരി ജോസഫിൻ്റെ ജീവിതത്തിൽ നിരവധി ബലഹീനതകളും കുറവുകളും പോരായ്മകളും താൻ അനുഭവിച്ചിട്ടുണ്ടാകാം. ആ നാഥൻ്റെ മുൻപിൽ, കർത്താവിൻ്റെ മുമ്പിൽ നമുക്ക് സിസ്റ്ററിനെ സമ്പൂർണ്ണമായിട്ട് സമർപ്പിക്കാം. കരുണയുടെ ദാനത്തിന് സിസ്റ്റർ അർഹയാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ബലി സിസ്റ്ററിൻ്റെ ആത്മശാന്തിക്കായി അർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഒരിക്കൽ സിസ്റ്ററിനോടൊപ്പം നമ്മളും സ്വർഗരാജ്യത്തിലുണ്ടാകണമേ എന്ന പ്രാർത്ഥന നമുക്ക് ഈ ബലിയിലും സമർപ്പിക്കാം. Let's go.
സഹോദരരെ, എൻ്റെയും നിങ്ങളുടെയും പേരിൽ സർവശക്തനും പിതാവുമായ ദൈവത്തിന് സ്വീകാര്യമാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുവൻ. കർത്താവ്, തൻ്റെ നാമത്തിൻ്റെ സ്തുതിക്കും മഹിമയ്ക്കും നമ്മുടെ സഹോദരൻ്റെയും നന്മയ്ക്കുമായി അങ്ങേക്കരങ്ങളിൽ നിന്ന് ഈ ബലി സ്വീകരിക്കുമാറാകട്ടെ. കർത്താവേ, അങ്ങേ ദാസി സിസ്റ്റർ മേരി ജോസഫിൻ്റെ രക്ഷയ്ക്കായി അങ്ങേ കാരുണ്യം യാചിച്ചുകൊണ്ട് അങ്ങേക്ക് ഈ കാക്ഷിദ്രവ്യങ്ങൾ ഞങ്ങൾ വിനയപൂർവ്വം അർപ്പിക്കുന്നു. അങ്ങേ പുത്രൻ സ്നേഹാർദ്രനായ രക്ഷകനാണെന്ന് നിസ്സംശയം ഏറ്റുപറഞ്ഞ ഈ സഹോദരി കാരുണ്യവാനായ വിധികർത്താവായി അവിടുത്തെ ദർശിക്കുമാറാകട്ടെ. എന്നും ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അവിടുന്ന് വഴി ഈ പ്രാർത്ഥന കേട്ടിട്ടുള്ളേണമേ. കർത്താവ് നിങ്ങളോടുകൂടെ. ഹൃദയങ്ങൾ ഉയർത്തുവൻ. നമ്മുടെ കർത്താവായ ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കാം. കർത്താവെ, പരിശുദ്ധനായ പിതാവെ, സർവശക്തന നിത്യനുമായ ദൈവമേ, ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴിയെങ്ങും എപ്പോഴും അങ്ങേക്ക് ഞങ്ങൾ കൃതജ്ഞത അർപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ ഉചിതവും ന്യായവും യോഗ്യവും രക്ഷാകരവുമാണല്ലോ. അവിടുന്ന് ധന്യമായ ഉത്ഥാനത്താൽ ഉത്ഥാനത്തിൻ്റെ പ്രത്യാശ ഞങ്ങൾക്ക് പ്രസ്പഷ്ടമായി. അങ്ങനെ മരണത്തിന് സുനിശ്ചിതമായ അവസ്ഥയാൽ ആകുലരാകുന്നവർ വരാനിരിക്കുന്ന അമർത്യതയുടെ വാഗ്ദാനത്താൽ ആശ്വസിപ്പിക്കപ്പെടുന്നു. എന്തെന്നാൽ കർത്താവെ, അങ്ങേ വിശ്വാസികളുടെ ജീവിതത്തിന് മാറ്റം വരുന്നതേയുള്ളൂ, അവസാനിക്കുന്നില്ല. ഈ ലോക ജീവിതാലയം തകരുമ്പോൾ സ്വർഗത്തിൽ നിത്യഭവനം സജ്ജമാക്കപ്പെടുന്നു. ആകയാൽ ദൂതന്മാർ, മുഖ്യദൂതന്മാർ, ഭദ്രാസനന്മാർ, അധീശന്മാർ തുടങ്ങിയ എല്ലാ സ്വർഗവൃന്ദങ്ങളോടും ചേർന്ന് അങ്ങേ മഹത്വം പ്രകീർത്തിച്ച് ഞങ്ങൾ അവിരാമം ആലപിക്കുന്നു. സത്യമായും പരിശുദ്ധനാകുന്നു. അങ്ങ് സൃഷ്ടിച്ച സർവചരാചരങ്ങളും സമുചിതമായി അങ്ങേ വാഴ്ത്തുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങേ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശുക്രിസ്തു വഴി പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാലും പ്രവർത്തനത്താലും അങ്ങ് പ്രപഞ്ചം ഉജ്ജീവിപ്പിക്കുകയും പവിത്രീകരിക്കുകയും ചെയ്യുന്നു. സൂര്യോദയം മുതൽ അസ്തമയം വരെ നിർമ്മലമായൊരു ബലി അങ്ങേ നാമത്തിന് അർപ്പിക്കപ്പെടേണ്ടതിന് ഒരു ജനത്തെ ഒരുമിച്ച് കൂട്ടുന്നതിൽ നിന്ന് അങ്ങ് വിരമിക്കുന്നില്ല. അതുകൊണ്ട് കർത്താവെ, താഴ്മയോടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു. വിശുദ്ധീകരിക്കാനായി അങ്ങേക്ക് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന ഈ തിരുമുൽക്കാഴ്ചകൾ അതേ ആത്മാവാൽ പവിത്രമാക്കാൻ കനിയണമേ. അങ്ങനെ ഇവ അങ്ങേ ദിവ്യപുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ ശരീരവും രക്തവുമായി തീരുമാറാകട്ടെ. അവിടുത്തെ കൽപ്പനയനുസരിച്ച് ഈ ദിവ്യരഹസ്യങ്ങൾ ഞങ്ങൾ ആഘോഷിക്കുന്നു. എന്തെന്നാൽ അവിടുന്ന് ഒറ്റിക്കൊടുക്കപ്പെട്ട രാത്രിയിൽ
അപ്പമെടുത്ത് അങ്ങേക്ക് കൃതജ്ഞത പ്രകാശിപ്പിച്ചുകൊണ്ട് ആശീർവദിച്ച് മുറിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുൾ ചെയ്തു, എല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവൻ, എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടി അർപ്പിക്കാനിരിക്കുന്ന എൻ്റെ ശരീരം ആകുന്നു. അപ്രകാരം തന്നെ അത്താഴം കഴിഞ്ഞ് പാനപാത്രമെടുത്ത് അങ്ങേക്ക് കൃതജ്ഞത പ്രകാശിപ്പിച്ചുകൊണ്ട് ആശീർവദിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുൾ ചെയ്തു, എല്ലാവരും വാങ്ങി ഇതിൽ നിന്ന് കുടിക്കുവൻ, എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടിയും അനേകർക്കു വേണ്ടിയും പാപമോചനത്തിനായി ചിന്തപ്പെടാനിരിക്കുന്ന എൻ്റെ രക്തത്തിൻ്റെ നവീനവും സനാതനവുമായ ഉടമ്പടിയുടെ പാനപാത്രമാകുന്നു. ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവൻ. വിശ്വാസത്തിൻ്റെ രഹസ്യം. ആകെ അതിനാൽ കർത്താവെ, അങ്ങേ പുത്രൻ്റെ രക്ഷാകരമായ പീഡാസഹനവും മഹനീയമായ ഉയർപ്പും സ്വർഗാരോഹണം ഓർത്തുകൊണ്ടും അവിടുത്തെ പ്രത്യാഗമനം പ്രതീക്ഷിച്ചുകൊണ്ടും ജീവദായകവും പരിപാവനവുമായ ബലി കൃതജ്ഞത പ്രകാശിപ്പിച്ചുകൊണ്ട് അങ്ങേക്ക് ഞങ്ങൾ അർപ്പിക്കുന്നു. അങ്ങേ സഭയുടെ ഈ ബലി തൃക്കണ് പാർക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ ബലിയിൽ പ്രസാദിക്കാൻ അങ്ങ് ആഗ്രഹിച്ച ബലിവസ്തു അംഗീകരിച്ച് അങ്ങേ തിരുക്കുമാരൻ്റെ ശരീരരക്തങ്ങളാൽ പരിപൂഷിതരായും അവിടുത്തെ പരിശുദ്ധാത്മാവാൽ പരിപൂരിതരായും ഞങ്ങൾ ക്രിസ്തുവിൽ ഒരു ശരീരവും ഒരാത്മാവുമായി തീരാൻ അനുഗ്രഹിക്കണമേ. അവിടുന്ന് ഞങ്ങളെ അങ്ങേക്കുള്ള നിത്യമായ ഒരു കാണിക്കയാക്കി തീർക്കുമാറാകട്ടെ. അങ്ങനെ അങ്ങേ തിരഞ്ഞെടുപ്പിലുള്ള അവകാശം ഞങ്ങൾക്കും ലഭിക്കുവാനിടയാക്കണമേ. വിശിഷ്യ ദൈവമാതാവായ ഏറ്റവും പരിശുദ്ധ കന്യക മറിയത്തോടും ആ കന്യകയുടെ ഭർത്താവായ ഭാഗ്യപ്പെട്ട യൗസേപ്പിനോടും അനുഗ്രഹീതരായ അപ്പോസ്തലന്മാരോടും മഹിമേർ രക്തസാക്ഷികളോടും എല്ലാ വിശുദ്ധരോടുമൊത്ത് അങ്ങേ സന്നിധിയിലുള്ള ഇവരുടെ നിരന്തര മധ്യസ്ഥതയാൽ സഹായം കൈവരുമെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ അനുരഞ്ജനത്തിൻ്റെ ഈ ബലി സർവലോകത്തിൻ്റെയും ശാന്തിയും രക്ഷയും പരിപോഷിപ്പിക്കുവാൻ ഇടയാക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. അങ്ങേദാസനായ ഞങ്ങളുടെ ഫ്രാൻസിസ് പാപ്പായോടും ഞങ്ങളുടെ രൂപതാധ്യക്ഷനായ പോൾ ആൻ്റണി മുല്ലശ്ശേരി മെത്രാനോടും മെത്രാൻ പദവിയുള്ളവരോടും വൈദികഗണത്തോടും സന്യസ്തരോടും അങ്ങ് നേടിയെടുത്ത സകല ജനങ്ങളോടുമൊത്ത് ഈ ഭൂമിയിൽ തീർത്ഥാടനം ചെയ്യുന്ന അങ്ങേ സഭ വിശ്വാസത്തിലും സ്നേഹത്തിലും ഉറപ്പിക്കുവാൻ കനിയണമേ. അങ്ങേ തിരുമമ്പിൽ നിൽക്കാൻ അങ്ങ് തിരിവുള്ളമായ ഈ കുടുംബത്തിൻ്റെ അപേക്ഷകൾ ദയാപൂർവം കേട്ടരുളയണമേ. കരുണ്യവനായ പിതാവേ, എല്ലായിടത്തും ചിതറിക്കിടക്കുന്ന അങ്ങേ എല്ലാ മക്കളെയും അങ്ങിലേക്ക് ദയാപൂർവം ഒന്നിപ്പിക്കണമേ. ഈ ലോകത്തിൽ നിന്നും ഇന്ന് അങ്ങേപ്പക്കലേക്ക് അങ്ങ് വിളിച്ച അങ്ങേദാസി സിസ്റ്റർ മരിയ ജോസ്ഫിൻ അങ്ങ് ഓർക്കണമേ. അങ്ങേ പുത്രൻ മരിച്ചവരെ
ഈ മണ്ണിൽ നിന്ന് ശരീരത്തോടെ ഉയർപ്പിക്കുകയും ഞങ്ങളുടെ എളിയ ശരീരം അവിടുത്തെ തേജോമയമായ ശരീരത്തോട് സാരൂപ്യം പ്രാപിക്കുകയും ചെയ്യുമ്പോൾ അവിടുത്തെ മരണവുമായി സാദൃശ്യം പ്രാപിച്ച ഇയാളെ അവിടുത്തെ ഉയർപ്പിലും ഒന്നാക്കി തീർക്കാൻ കഴിയണമേ. ഞങ്ങളുടെ മൃതിയടഞ്ഞ സഹോദരരെയും അങ്ങയെ പ്രസാദിപ്പിച്ചുകൊണ്ട് ഈ ലോകത്തിൽ നിന്ന് കടന്നുപോയ ഏവരെയും അങ്ങേ രാജ്യത്തിൽ ദയാപൂർവം പ്രവേശിപ്പിക്കണമേ. അവിടെ ഞങ്ങളായിരിക്കുന്നതോടൊപ്പം അങ്ങേ മഹത്വത്താൽ നിത്യമായി സംതൃപ്തി അടയുമെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു. അവിടെ ഞങ്ങളുടെ മിഴികളിൽ നിന്ന് കണ്ണുനീരെല്ലാം അങ്ങ് ഒപ്പിയെടുക്കുമ്പോൾ ഞങ്ങളുടെ ദൈവമായ അങ്ങയെ അങ്ങായിരിക്കുന്ന പോലെ ദർശിച്ചുകൊണ്ട് എല്ലാ യുഗങ്ങളിലും ഞങ്ങൾ അങ്ങയെപ്പോലെ ആയിരിക്കുകയും അഭിരാമം ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുകയും ചെയ്യുമാറാകട്ടെ. എന്തെന്നാൽ ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴിയാണല്ലോ സകല നന്മകളും അങ്ങ് ലോകത്തിൻ്റെ മേൽ വർഷിക്കുന്നത്. ക്രിസ്തുവിലൂടെ ക്രിസ്തുവിനോടുകൂടെ ക്രിസ്തുവിൽ തന്നെ സർവശക്തനായ ദൈവവും പിതാവുമായ അങ്ങേക്ക് പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എല്ലാ ബഹുമതിയും മഹത്വവും എന്നും എന്നേക്കും. രക്ഷാകരമായ കൽപ്പനകളാൽ ഉദ്ബോധിതരായും ദിവ്യോപദേശത്താൽ രൂപവത്കൃതരായും നിർഭയം നമുക്ക് ഏറ്റു ചൊല്ലാം. തിന്മകളിലും നിന്ന് ഞങ്ങളെ മോചിക്കണമേ. ഞങ്ങളുടെ ദിനങ്ങളിൽ സമാധാനം കനിവാർന്ന് നൽകണമേ. അനുഗ്രഹപൂർണമായ പ്രത്യാശയും ഞങ്ങളുടെ രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ ആഗമനവും പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേ കരുണയുടെ സഹായത്താൽ ശക്തി പ്രാപിച്ച് ഞങ്ങളെപ്പോഴും പാപത്തു നിന്ന് മോചിതരാവുകയും എല്ലാ വിപത്തുകളിൽ നിന്ന് സുരക്ഷിതരാവുകയും ചെയ്യുമാറാകട്ടെ. സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ തരുന്നു എന്ന് അങ്ങേ അപ്പോസ്തലന്മാരോട് അരുൾ ചെയ്ത കർത്താവ് യേശു ക്രിസ്തുവേ, ഞങ്ങളുടെ പാപങ്ങളല്ല പിന്നെ അങ്ങേ സഭയുടെ വിശ്വാസം തൃക്കാൻ പാർത്ത് അങ്ങേ തിരുവുള്ളമനുസരിച്ച് സഭയ്ക്ക് സമാധാനവും ഐക്യവും നൽകാൻ കനിയണമേ. എന്നും ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങ് ഈ പ്രാർത്ഥന കേട്ടറിയണമേ. കർത്താവിൻ്റെ സമാധാനം നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. നിങ്ങൾ പരസ്പരം സമാധാനം ആശംസിക്കുവാൻ. കുഞ്ഞാടിനെ നിങ്ങളെ കരിയേ
കുഞ്ഞാട്, ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്നവൻ, കുഞ്ഞാടിൻ്റെ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരിക്കുന്നവർ അനുഗ്രഹീതർ. കർത്താവേ, അങ്ങേ പുത്രൻ തൻ്റെ ശരീരത്തിൻ്റെ കൂദാശയെ തിരുപ്പാധേയമായി ഞങ്ങൾക്ക് നൽകിയല്ലോ. അങ്ങനെ ഇതുവഴി ഞങ്ങളുടെ സഹോദരി മേരി ജോസ്ഫിൻ,
ക്രിസ്തുവിൻ്റെ നിത്യമായ ശാമേശയിലേക്ക് എത്തിച്ചേരാൻ കാരുണപൂർവ്വം അനുഗ്രഹിക്കണമേ. എന്നും ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അവിടുന്ന് വഴി ഈ പ്രാർത്ഥന പ്രിയ സഹോദരങ്ങളെ, ക്രിസ്തീയ മുറ പ്രകാരം മൃതശരീരം സംസ്കരിക്കുന്ന നമുക്ക് സർവജീവജാലങ്ങളുടെ നിദാനമായ ദൈവത്തോട് ഭക്തിപൂർവ്വം പ്രാർത്ഥിക്കാം. നാം ഇപ്പോൾ സംസ്കരിക്കുന്ന ഈ സഹോദരിയുടെ നശ്വരമായ ശരീരം സർവശക്തനായ ദൈവം അനശ്വര മഹിമയോടെ ഏർപ്പിച്ച് വിശ്വര സമൂഹത്തിൽ ചേർത്തല്ലട്ടെ. അവിടുന്ന് ഈ സഹോദരി വിധിക്കുമ്പോൾ കരുണ കാണിച്ച് പാപങ്ങൾക്ക് മോചനവും ശിക്ഷയിൽ നിന്ന് പൊറുതിയും നൽകുമാറാകട്ടെ. നല്ലിടയനായ കൃഷ്ണനാഥൻ ഇയാളെ പിതൃഭവനത്തിലേക്ക് നയിച്ച് സ്നേഹനിധിയായ പിതാവുമായി രഞ്ജിപ്പിക്കട്ടെ. അങ്ങനെ സ്വർഗരാജ്യത്ത് കൃഷ്ണനാഥൻ്റെ സന്നിധിയിൽ എല്ലാ വിശുദ്ധരോടുമൊത്ത് നിത്യാനന്ദം അനുഭവിക്കുവാനുള്ള ഭാഗ്യം ഇയാൾക്ക് കൈവരികയും ചെയ്യും. ബഹുമാനപ്പെട്ട സിസ്റ്റർ ജോസിയ, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, നന്ദിയുടെ ഒരു വാക്ക്. ദൈവവചനം നമ്മെ ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത്, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ, എല്ലാ കാര്യത്തിനും നന്ദി പ്രകാശിപ്പിക്കുവിൻ. ക്രിസ്തുവിൽ നിങ്ങളെപ്പറ്റിയുള്ള ദൈവഹിതം ഇതാണ്. കർത്താവ് ഏൽപ്പിച്ച ആ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് നന്ദിയുടെ ഒരു വാക്കിന് ഞാനിവിടെ നിൽക്കുന്നു. ആദ്യമായി തന്നെ സർവശക്തനായ ദൈവത്തിന് നന്ദി. തനിക്ക് ലഭിച്ച ദൈവവിളി തിരിച്ചറിയുകയും ആ ദൈവവിളിക്ക് പ്രത്യുത്തരമുള്ളത് ദൈവം നിയോഗിക്കപ്പെട്ട സ്ഥലത്ത് തന്നെ തിരഞ്ഞെടുക്കുകയും ആ വിളി ഏറ്റെടുത്തുകൊണ്ട് കർത്താവിന് പൂർണ്ണമായി സമർപ്പിക്കുകയും ആ സമർപ്പണം ജീവിതാവസാനം വരെ വിശ്വസ്തയോടെ നിറവേറ്റുവാനും ജീവിതത്തിൻ്റെ അവസാന 20 വർഷ കാലഘട്ടങ്ങളിൽ കടന്നുപോയ രോഗപീഠകളിലും വേദനകളിലും കർത്താവിൻ്റെ പീഡാസനത്തോട് ചേർത്ത് വെച്ചത് സഹിച്ചുകൊണ്ട് കർത്താവിന് സമർപ്പിക്കുകയും അതുവഴി അനേകം ആത്മാക്കൾ ദൈവത്തിനായി നേടിയെടുക്കുവാൻ സർവശക്തി നൽകിയ എല്ലാ കരുത്തിനും കൃപയ്ക്കും സംരക്ഷണയ്ക്കും ആയിരം ആയിരം നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ മാതാപിതാക്കൾ വളരെ ശക്തമായ ആത്മീയ അടിത്തറ നൽകിയാണ് ഞങ്ങളെ വളർത്തിയത്. ആ ആത്മീയ അടിത്തറയിൽ വളർത്തപ്പെട്ട ഞങ്ങളുടെ ജീവിതങ്ങൾ ഇന്നും വളരെ ശക്തമായ ആത്മീയ ശക്തിയിൽ നിലനിന്നു പോകുന്നു. അതിനായി ആവശ്യമായ വെള്ളവും വളവും നൽകി ഞങ്ങളുടെ ആധ്യാത്മിക ജീവിതത്തിന് ശക്തമായ അടിത്തറ നൽകിയ ഇന്ന് സ്വർഗത്തിലിരുന്ന് ഞങ്ങളെ കണ്ട് സന്തോഷിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട പപ്പയ്ക്കും അമ്മയ്ക്കും ഈ അവസരത്തിൽ ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഈ കോൺഗ്രിഗേഷനിൽ ചേർന്ന നാൾ മുതൽ മരിക്കുന്നത് വരെ ആരുടെയൊക്കെ സ്നേഹ ശുശ്രൂഷകൾ സ്വീകരിച്ചുകൊണ്ട് കടന്നു പോയിട്ടുണ്ടോ, ആരുമൊക്കെ ആയിട്ട് ഏതൊക്കെ കമ്മ്യൂണിറ്റികളിൽ ജീവിച്ചിട്ടുണ്ടോ, ഏതൊക്കെ മേഖലകളിൽ ശുശ്രൂഷ ചെയ്തിട്ടുണ്ടോ, അവരെയൊക്കെ നന്ദിയോടെ ഓർക്കുന്നു. അവരിലൂടെ ഒക്കെ ദൈവത്തിൻ്റെ സ്നേഹം പകരുവാനും പങ്കുവയ്ക്കുവാനും സഹായിച്ച എല്ലാവർക്കും നന്ദി. ഏറെ പ്രത്യേകിച്ച് പ്രൊവിൻഷ്യൽ സെക്രട്ടറി ആയിരുന്ന കാലഘട്ടങ്ങളിൽ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മദർ ഫ്രീഡമിയുടെ കാലം മുതൽ മദർ ഐഡ, മദർ സൂസൻ എന്നിവരോടുമൊക്കെ എന്നിവരോടൊക്കെ സെക്രട്ടറിയായി പ്രവർത്തിച്ച കാലഘട്ടത്തിൽ ചിറ്റയ്ക്ക് ലഭിച്ച എല്ലാ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിലും അതോടൊപ്പം ചിറ്റയിലൂടെ കിട്ടിയ എല്ലാ സ്നേഹ സംരക്ഷണങ്ങൾക്കും സഹായങ്ങൾക്കും കോൺഗ്രിഗേഷനിൽ നിന്ന് ലഭിച്ച എല്ലാ സ്നേഹങ്ങൾക്കും സഹായം ലഭിക്കുന്നു. അതോടൊപ്പം പ്രത്യേകമായിട്ട് ഈ അവസാന ദിവസങ്ങളിൽ
ചിറ്റായ ശുശ്രൂഷിച്ച സിസ്റ്റർ ജ്യോതി, സിസ്റ്റർ സുനിത തുടങ്ങിയ സിസ്റ്റേഴ്സിനോട് പ്രത്യേകമായി മറ്റെല്ലാവരോടും എല്ലാ സ്നേഹ ബഹുമാനങ്ങളും എഴുതിക്കൊണ്ട് നിങ്ങൾ ചെയ്ത ചിറ്റയുടെ ജീവിതത്തിൽ നൽകിയ എല്ലാ സ്നേഹത്തിനും സഹകരണത്തിനും ആശ്വാസത്തിനും സാന്ത്വനത്തിനും പ്രത്യേകം പ്രത്യേകം ഓരോരുത്തരോടും കോൺഗ്രേഷൻ്റെ വിവിധ ഹൗസുകളിലും പ്രൊവിൻസുകളിലുമായിരിക്കുന്ന എല്ലാ സിസ്റ്റേഴ്സിനോടും പ്രത്യേകമായ നന്ദി അർപ്പിക്കുന്നു. രൂപതയുടെ വിവിധ ഓഫീസുകളിൽ പ്രവർത്തിച്ചിരുന്നപ്പോൾ ജോസഫ് പിതാവിനോടും സാലി പിതാവിനോടും കോൺമുരശ്ശേരി പിതാവിനോടുമൊക്കെ സേവനം ചെയ്യുവാൻ അവസരം ലഭിച്ചതുവഴി അവരുടെയൊക്കെ സ്നേഹ ബഹുമാനങ്ങൾക്ക് പാത്രീകുതയായിരുന്നു. അവരിലൂടെയൊക്കെ ലഭിച്ച എല്ലാ സ്നേഹത്തിനും സെമിനാരിയിലായിരുന്നപ്പോഴും പ്രത്യേകിച്ച് ലീൻസൺ അച്ഛൻ കൊണ്ടൊക്കെ സ്നേഹ ബഹുമാനങ്ങൾക്ക് പ്രത്യേകം നൽകാൻ മേൽ വരുമ്പോൾ എപ്പോഴും ഒരു ഫീൽ അറ്റ് ഹോം എക്സ്പീരിയൻസ് എനിക്ക് നൽകിയ എല്ലാ സിസ്റ്റേഴ്സിനോടും എല്ലാവിധ നന്ദിയും കടപ്പാടും സ്നേഹവും അറിയിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാത്തിനും നന്ദി, നന്ദി, നന്ദി. വരുവിൻ ധന്യ വിശുദ്ധന്മാരേ, രക്ഷണമിയാൾക്കു നൽകി എതിരേൽ കാലതിമോദം. വഹിക്കുവിൻ കരതാരിനിയാളുടെ ആത്മാവിനെ നിങ്ങൾ സന്നിധിച്ചേത്തിടുവിൻ. നിന്നെ വിളിച്ചു നിശിഹാനാഥൻ തന്നോടെ സവിതം പോകാ. കൈക്കൊള്ളണമേ രക്ഷകനീശൻ തിരുകൃപയതിനാലെ, അബ്രാമിനുടെ മടിയിൽ നിന്നെ അടയ്ക്കാൻ മാലാഘമ നിരനിരയായി ആഗതരായിടട്ടെ, ആഗതരായിടട്ടെ. കാരുണ്യവാനായ പിതാവേ, അങ്ങേ തൃക്കരങ്ങളിൽ ഈ സഹോദരിയുടെ ആത്മാവിനെ ഞങ്ങൾ ഏൽപ്പിക്കുന്നു. ക്രിസ്തുവിൽ മരണമടഞ്ഞ എല്ലാവരെയും പോലെ ഈ ആളും അവസാന ദിവസം ക്രിസ്തുവിൽ ഉയർത്തെഴുന്നേൽക്കുമെന്ന് ഞങ്ങൾ ദൃഢമായി പ്രത്യാശിക്കുന്നു. അങ്ങേ പൈതൃകമായ സ്നേഹത്തിൻ്റെയും ക്രിസ്തുവിൽ ഞങ്ങൾക്ക് വിശുദ്ധരുമായുള്ള സംസർഗത്തിൻ്റെയും അടയാളമായി ഈ ദാസിയിൽ അങ്ങ് ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. പിതാവേ, അങ്ങ് ഈ ദാസിക്ക് സ്വർഗകവാടം തുറന്നു കൊടുക്കണമേ. ഈ ലോകത്ത് ജീവിക്കുന്നവരായ ഞങ്ങൾ വിശ്വാസ വചസ്സുകളിൽ പരസ്പരം ആശ്വാസം കണ്ടെത്തുവാൻ കൃപയരുളയണമേ. ഞങ്ങളും ഒരിക്കൽ സ്വർഗത്തിലെത്തിച്ചേർന്ന് വീണ്ടും ഈ സഹോദരിയെ കാണുവാനും ക്രിസ്തുവിൽ നിത്യാനന്ദം അനുഭവിക്കുവാനും അനുഗ്രഹിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളയണമേ. പറുദീസാ തന്നിരേ കാലേ ചീടുവാൻ ആഗതരാകട്ടെ മാലാഘമാ. സാദരം സ്വാഗതമേകുവാനായി കവ വേദസാക്ഷികളണഞ്ഞിടട്ടെ, നിന്നെ നയിക്കട്ടെ നന്ദി.
വേദനയില്ലാത്ത എത്ര ശ്രമിച്ചാലും നിൽക്കുവാൻ പറ്റില്ല സൃഷ്ടാവിൻ്റെ വിളി കേട്ടേ തീരൂ എത്ര ശ്രമിച്ചാലും നിൽക്കുവാൻ പറ്റില്ല സൃഷ്ടാവിൻ്റെ വിളി കേട്ടേ തീരൂ മണ്ണിലെ ഈ ഗേഹം വിട്ടേ തീരൂ പലവിധം വാരി കൂട്ടി ലോകത്തിൽ മാന്യതയേറെ നേടി നിത്യദേശത്തിലെ സൗഭാഗ്യം പ്രാപിപ്പാൻ യോഗ്യനോ എന്നങ്ങ് ചിന്തിക്ക നീ നിത്യദേശത്തിലെ സൗഭാഗ്യം പ്രാപിപ്പാൻ യോഗ്യനോ എന്നങ്ങ് ചിന്തി മണ്ണിലെ ഈ ഗേഹം വിട്ടേ തീരൂ മണ്ണാകും ഈ ദേഹം വിട്ടേ തീരൂ തന്മക്കൾക്കായി നിത്യതയിലെല്ലാം കരുതുന്നു നാഥൻ നഷ്ടപ്പെടാതെല്ലാം ലഭ്യമായിടുവാൻ നിൻ ജീവിതം ഭൂവിൽ ധന്യമായോ നഷ്ടപ്പെടാതെല്ലാം ലഭ്യമായിടുവാൻ നിൻ ജീവിതം ഭൂവിൽ ധന്യമായോ മണ്ണിലെ ഈ ഗേഹം വിട്ടേ തീരൂ ദൈവവചനത്തിൻ സത്യം മാറക്കേണ്ട ദൈവിക കൽപ്പന പാലിക്കാൻ മടിക്കേണ്ട നിത്യഗേഹം അന്ന് സ്വന്തമാക്കിയിടുവാൻ സൃഷ്ടാവിൻ്റെ വഴി പോയേ തീരൂ നിത്യഗേഹം അന്ന് സ്വന്തമാക്കിയിടുവാൻ സൃഷ്ടാവിൻ്റെ വഴി പോയേ തീരൂ മണ്ണിലെ ഈ ഗേഹം വിട്ടേ തീരൂ മണ്ണാകും ഈ ദേഹം വിട്ടേ തീരൂ മണ്ണിലെ ഈ ഗേഹം വിട്ടേ തീരൂ മണ്ണാകും ഈ ദേഹം വിട്ടേ തീരൂ എത്ര ശ്രമിച്ചാലും നിൽക്കുവാൻ പറ്റില്ല സൃഷ്ടാവിൻ്റെ വിളി കേട്ടേ തീരൂ എത്ര
എത്ര ശ്രമിച്ചാലും നിൽക്കുവാൻ പറ്റില്ല സൃഷ്ടാവിൻ്റെ വിളി കേട്ടേ തീരൂ മണ്ണിലെ ഈ ഗേഹം വിട്ടേ തീരൂ ചൊല്ലി തിരിയുമ്പോൾ ഓർക്കുമോ നിങ്ങളെൻ സോദരരെ മറക്കുമോ നിങ്ങളെൻ സ്നേഹിതരെ ഓർമ്മകൾ മാത്രമായി വിൻ സോദരരെ മറക്കുമോ നിങ്ങളെൻ സ്നേഹിതരെ കണ്ണീർ കടലിലും അപ്പുട്ടാ നിങ്ങളെൻ സ്നേഹിതരെ ജീവിതം ഒരു തൃണം പോലെ ക്ഷണികമെന്നോർക്കണമിനിയെങ്കിലും മാനവജീവിതം ഒരു തൃണം പോലെ ക്ഷണികമെന്നോർക്കണമിനിയെങ്കിലും വയലിലെ പൂ പോലെ കൊഴിഞ്ഞു പോകാം പിന്നെ തൽസ്ഥാനമതിനെ വിസ്മരിക്കാം വയലിലെ പൂ പോലെ കൊഴിഞ്ഞു പോകാം പിന്നെ തൽസ്ഥാനമതിനെ വിസ്മരിക്കാം സ്വപ്നങ്ങളേറെ നെയ്യരുതേ മനുഷ്യ സമ്പാദ്യമോഹത്തിൽ വീഴരുതേ ഓർമ്മകൾ മാത്രമായി വിടചൊല്ലി പിരിയുമ്പോൾ ഓർക്കുമോ നിങ്ങളെൻ സോദരരെ ശരീരങ്ങളോടക്കം ചെയ്യുന്ന കുഴിമാടങ്ങൾ ഉയർപ്പിന്റെ പ്രത്യാശ അവർക്ക് നൽകുന്നു. ഉയർപ്പും ജീവനുമായ അങ്ങീ ദാസിയ മഹത്വത്തോടെ ഉയർപ്പിക്കുന്നതുവരെ ഈ ആളുടെ ശരീരം അവരുടെ വിശ്രമം കൊള്ളുമാറാകട്ടെ. അങ്ങ് ദിവ്യ തേജസ്സിൽ പിതാവായ ദൈവത്തിന്റെ തിരുമുഖം ദർശിക്കുവാൻ ഈ ആളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്നും ജീവിച്ചു വാഴുന്ന അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടുകളയണമേ. നമ്മുടെ ഈ സഹോദരി സിസ്റ്റമേർ ജോസ്വിൻ ജോസ്ഫിനെ സർവശക്തനായ ദൈവം ഈ ജീവിതത്തിൽ നിന്നും തന്റെ പക്കലേക്ക് വിളിക്കുവരേണ്ടൊരു മനസ്സായി. മണ്ണെടുത്ത ശരീരത്തെ നാം ഇപ്പോൾ മണ്ണിൽ തന്നെ നിക്ഷേപിക്കുന്നു. മരിച്ചുകഴിഞ്ഞ കൃഷ്ണനാഥൻ ആദ്യമായി ഉയർത്തെഴുന്നേറ്റു. ഇതേവരെ നമ്മുടെ ശരീരങ്ങൾ ഇവിടുന്ന് ഉയർപ്പിക്കുമെന്നും തന്റെ തേജമായ ശരീരത്തോടെ അനുരൂപപ്പെടുത്തുമെന്നും നാം വിശ്വസിക്കുന്നു. കർത്താവിന് തൃക്കരങ്ങളിൽ ഈ സഹോദരങ്ങൾ കേൾപ്പിക്കാൻ ഇയാൾക്ക് അവിടെ നിന്ന് നിത്യശാന്തി നൽകുകയും അവസാന ദിവസം ഇയാളുടെ ശരീരത്തെ ഉയർപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ.
ജീവനും പുനരുത്ഥാനവും ഞാനാകുന്നു. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും, എന്നിൽ വിശ്വസിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നവൻ ഒരിക്കലും നിത്യമരണം പ്രാപിക്കുകയില്ല എന്ന് അറിവിച്ച് നമ്മുടെ കർത്താവ് യേശുക്രിസ്തുവിനോട് ഈ സഹോദരിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണുനീർ പൊഴിച്ച കർത്താവെ, ദുഃഖാർത്ഥരായ ഞങ്ങളുടെ കണ്ണുനീർ തുടച്ചു നീക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മരിച്ചവരെ ഉയർപ്പിച്ച കർത്താവെ, ഞങ്ങളുടെ ഈ സഹോദരിക്ക് നിത്യായുസ് നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പശ്ചാത്തലിച്ച കടന്നു പറദീസ വാഗ്ദാനം ചെയ്ത കർത്താവെ, ഈ സഹോദരിയെ സ്വർഗീയ സൗഭാഗ്യത്തിലേക്ക് ആനയിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് ജ്ഞാനസ്നാന ജലം കൊണ്ട് കഴുകുകയും വിശുദ്ധ തൈലം കൊണ്ട് അഭിഷേകിക്കുകയും ചെയ്ത ഈ സഹോദരിയെ വിശുദ്ധരുടെയും തിരഞ്ഞെടുക്കപ്പെട്ടവരുടെയും ഗണത്തിൽ ചേർക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ തിരുശരീരവും തിരുരക്തവും നൽകി പരിപോഷിപ്പിച്ച ഇയാളെ ദുഃഖിതരായ ഞങ്ങൾക്ക് വിശ്വാസം ആശ്വാസമുള്ളുകയും നിത്യജീവൻ പ്രത്യാശ ഉളവാക്കുകയും ചെയ്യണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, കർത്താവായ ദൈവമേ, അങ്ങയുടെ തിരുവുള്ളം നിറവേറ്റുന്നതിൽ സർവ്വദാ ജാഗ്രത കാണിച്ച് ഈ ദാസി ചെയ്തു പോയ തെറ്റുകൾ ദയാപൂർവ്വം ക്ഷമിക്കണമേ. സത്യവിശ്വാസം വഴി കൃത്യ സമൂഹത്തിൽ ഉൾപ്പെടുവാൻ ഭാഗ്യം ലഭിച്ചയാളെ കാരുണ്യവാനായ മാലഹമര സമൂഹത്തിൽ ചേർത്തരുള്ളണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടുകൊള്ളണമേ. ഇയാൾക്ക് നിത്യവിശ്രാന്തി നൽകണമേ. Thank you.
മക്കൾക്കായി നിത്യതയിലെല്ലാം കരുതുന്നു നാഥൻ, നഷ്ടപ്പെടാതെല്ലാം ലഭ്യമായിടുവാൻ നിൻ ജീവിതം ഭൂവിൽ ധന്യമായോ, നഷ്ടപ്പെടാതെല്ലാം ലഭ്യമായിടുവാൻ നിൻ ജീവിതം ഭൂവിൽ ധന്യമായോ, മണ്ണിലെ ഈ ഗേഹം വിട്ടേ തീരൂ.
ദൈവവചനത്തിൻ സത്യം മാറക്കേണ്ട ദൈവിക കൽപ്പന പാലിക്കാൻ മടിക്കേണ്ട നിത്യഗേഹം അന്ന് സ്വന്തമാക്കിയിടുവാൻ സൃഷ്ടാവിൻ്റെ വഴി പോയേ തീരൂ നിത്യഗേഹം അന്ന് സ്വന്തമാക്കിയിടുവാൻ സൃഷ്ടാവിൻ്റെ വഴി പോയേ തീരൂ മണ്ണിലെ ഈ ഗേഹം വിട്ടേ തീരൂ മണ്ണാകും ഈ ദേഹം വിട്ടേ തീരൂ മണ്ണിലെ ഈ ഗേഹം വിട്ടേ തീരൂ മണ്ണാകും ഈ ദേഹം വിട്ടേ തീരൂ എത്ര ശ്രമിച്ചാലും നിൽക്കുവാൻ പറ്റില്ല സൃഷ്ടാവിൻ്റെ വിളി കേട്ടേ തീരൂ എത്ര ശ്രമിച്ചാലും നിൽക്കുവാൻ പറ്റില്ല സൃഷ്ടാവിൻ്റെ വിളി കേട്ടേ തീരൂ മണ്ണിലെ ഈ ഗേഹം വിട്ടേ തീരൂ മാത്രമായി വിട ചൊല്ലി പിരിയുമ്പോൾ ഓർക്കുമോ നിങ്ങൾ.